ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. കുറച്ചു ദിവസമായി കണ്ടിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. അടുത്ത പ്രാവശ്യം എല്ലാവരും ഉണ്ടാവണം. ഇപ്രാവശ്യം ആരും ഉണ്ടായിരുന്നില്ല നമ്മളെ ഗ്രൂപ്പിൽ നിന്നൊന്നും. നമ്മളെ പ്രഭുജി പറയാതെ പോയില്ലേ? ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഞാൻ പറയുകയും ചെയ്ത് പലപ്പോഴും റിമൈൻഡ് അടുത്ത്. ഓക്കെ ഹരേ കൃഷ്ണ. ഇപ്രാവശ്യം കുഴപ്പമില്ല. അടുത്ത പ്രാവശ്യം ഉണ്ടായാൽ മതി. ഇപ്രാവശ്യം പറയാതെ പോയുള്ളൂ. അടുത്ത പ്രാവശ്യം പറഞ്ഞിട്ട് പോവാം നമുക്ക്. നാട്ടിൽ പോവാന്ന് പറഞ്ഞിട്ടല്ലേ പോയത്? അതിന് കുഴപ്പമില്ല. അടുത്ത പ്രാവശ്യം പറഞ്ഞിട്ട് പോവാ. അപ്പൊ കുഴപ്പമില്ല. എല്ലാവർക്കും പോവാം ഒന്നിച്ച്. ഇന്നുണ്ട് ചാൻസ്. നമ്മള് പെട്ടെന്ന് എത്തൂല അവിടേക്ക്. പതുക്കെ അല്ലേ. നമുക്ക് ഇതൊക്കെ പോയിട്ട് പോണം. അവിടെ ഒരു ക്ഷേത്രത്തിൽ പറഞ്ഞപ്പോഴാണ്, അവിടെ ഒരു ക്ഷേത്രത്തിൽ പോയപ്പോള് ഏത് ക്ഷേത്രം എനിക്ക് വരുന്നില്ല, കുംഭകോണത്താണെന്ന് തോന്നുന്നു. അവിടെ ആ ഒരു ക്ഷേത്രത്തില് ഒരു സ്ഥലമുണ്ട്. അവിടെ നമ്മൾ ചാടിക്കടക്കണം. മനസ്സിലായി? അതായത് വൈദ്യരിണി ചാടിക്കടക്കണ പോലെയാണ് നമ്മള്. മനസ്സിലായി? അപ്പൊ വൈദ്യരിനൊക്കെ ചാടി അങ്ങനെ ഷോർട്ട് കട്ടൊക്കെ ചെയ്യേണ്ടി വരും നമ്മള്. അല്ലാണ്ട് നമ്മൾ പെട്ടെന്ന് എത്തൂല. എന്നിട്ട് എല്ലാവരും ചെന്നിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ ചാടും. മനസ്സിലായ? അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പോകണം നമ്മള്. ഷോർട്ട് കട്ടിൽ കൂടെ കടക്കണം കുറെയൊക്കെ. അപ്പൊ ക്ഷേത്രങ്ങള്, ദർശനങ്ങള്, പല ഭഗവാന്റെ പല ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. പലതരത്തില് ഭയങ്കര രസമുള്ള. അതാണ് നമ്മള് ഗ്രൂപ്പിലൊക്കെ പോയിട്ടുള്ളത്. ആചാര്യന്മാര് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും ഓരോ ലീലകളൊക്കെ. ഭഗവാൻ ലക്ഷ്മി ദേവിനെ പേടിച്ചിട്ട് പാതാളത്തിൽ പോയതും അങ്ങനത്തെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. കണ്ടിപ്പോഴുണ്ട്. ആ പാതാള കുംഭകോണക്കണം. അതന്നെ പാതാളത്തിന്റെ ഉള്ളില് ഭഗവാൻ ഇരിക്കും. നമുക്ക് അവിടെ ചെന്നിട്ട് ദർശനം എടുക്കാം. അത് കുറച്ച് താഴ്ത്ത് ഇത്. എന്നിട്ട് ഭഗവാന് പിന്നെ ലക്ഷ്മി ദേവിനെ കാണാൻ വേണ്ടി പിന്നെ അറിയാം വന്നു കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ പിന്നെ അതിന്റെ കഥകൾ, അതിന്റെ ലീലകൾ, അങ്ങനെ പല ലീലകളൊക്കെ അറിയണമെങ്കിൽ നമ്മള് കുറച്ച് ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യണം. പ്രഭുജി എവിടേക്കാ പ്രഭുജി പോയത്? 3 സ്ഥലമാണ് പോയത്. ഒന്ന് കുംഭകോണത്ത് പോയി, പിന്നെ രംഗനാഥ്, പിന്നെ രാമേശ്വരം. 3 സ്ഥലം. രാമേശ്വരത്തുനിന്ന് ഇത് എടുത്തോ? ഏതാ? തീർത്ഥക്കുളം 21 തീർത്ഥത്തിലും കുളിച്ചോ? അതൊക്കെ ചെയ്തു. അപ്പൊ ഇത്രയൊക്കെ തീർത്ഥത്തിൽ കുളിച്ചാലേ നമ്മളെ എന്തെങ്കിലുമൊക്കെ പോവുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ അവിടൊക്കെ ഒന്ന് പോണം നമ്മള്. കഴിഞ്ഞ വർഷം പോയിട്ട് കുളിച്ചു. അല്ലേ? അപ്പൊ എല്ലാവരും നമ്മുടെ നാട്ടിന്റെ അടുത്തുള്ളതാണ്. വലിയ പ്രശ്നമല്ല. അപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ പോകുമ്പോഴുള്ള ബെനിഫിറ്റ്സുകൾ കുറെ ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഒന്നത് അറിയാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് പല കഥകളും അറിയില്ല. അവർ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അവിടുത്തെ ഇസ്കോൺത്തെ സെന്ററിൽ തന്നെ ഒരു പ്രസിഡന്റ് ഉണ്ട്. അവിടുത്തെ ഒരേ ക്ഷേത്രത്തിലുണ്ടെങ്കിൽ നമുക്കറിയാം അവിടെയൊക്കെ ഇസ്കോൺത്തെ സെന്റേഴ്സ് ഉണ്ടാവും. അപ്പൊ അവിടുത്തെ പ്രഭുക്കന്മാര് വന്നിട്ടാണ്, പ്രസിഡന്റുമാര്, അതേ ബ്രഹ്മചാരികൾ വന്നിട്ടുണ്ട് നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ശരിക്കും മനസ്സിലാവും. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഗുരുവായൂരെന്ന് പറഞ്ഞാൽ നമുക്കറിയാം. അതുപോലെ അവിടെ ഉള്ളവർക്കും ആ കഥകൾ അറിയാൻ പറ്റും. അപ്പൊ അവര് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. അപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ അട്രാക്ഷൻ വരും. നമുക്ക് ഇതാണ് ഭക്തി കൂടിക്കൊണ്ടിരിക്കും നമ്മുടെ. അപ്പൊ അതിനൊക്കെ ഇപ്രാവശ്യം കുഴപ്പമില്ല. അടുത്ത പ്രാവശ്യം അതിനേലും ഡേഞ്ചറസ് സോണിലേക്കാണ് പോണത് നമ്മള്. അതായത് ഋഷികേശാണെന്ന് പറഞ്ഞത്. ഋഷികേശില് വേറെ ഒന്നുമില്ല, ഫുള്ള് ജപം മാത്രം. ഋഷികേശിൽ ചെന്നിട്ട് ജപിക്കല് മാത്രം. അങ്ങനത്തെ എന്തൊരു പ്രപ്പോസൽ പറയുന്നുണ്ട്, അറിയില്ല, ഫൈനൽ ചെയ്തിട്ടില്ല. എത്ര ദിവസം എടുത്തു പ്രഭുജി? എത്ര ദിവസം? 5 ദിവസം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.
പ്രഭു എത്തിയോ? എത്തി എത്തി എത്തി. ഇനി ഒരു രക്ഷയില്ല, ഇനി ഞാൻ തന്നെ ആയിരിക്കും. കാണാതിരിക്കായിരുന്നു ഞങ്ങള്. ഇനി ഞാൻ തന്നെ ആയിരിക്കും എന്തായാലും. അപ്പൊ ഒരാഴ്ച നമ്മളെ പുതിയ ആൾക്കാരെയും പരിചയപ്പെടും പ്രഭുജി. രേഷ്ണ അവർ പിന്നെ കുറച്ച് ദിവസം ഉണ്ടാവില്ല, അതിന് മാതാജി ഒന്ന് വീണ്ടും തിരിച്ചു പോവില്ലേ? രേഷ്ണ കുഴപ്പമില്ല, എല്ലാവരും കാരണം എല്ലാവർക്കും ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ അല്ലെ, കൃഷ്ണലോകം. നമ്മൾ പരിശ്രമിക്കുക. അപ്പൊ ഇങ്ങനത്തെ ക്ഷേത്രങ്ങളൊക്കെ ചാൻസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ സമയത്ത് നമ്മൾ പോവാം. പ്രത്യേകിച്ച് കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. ഭഗവാന്റെ ലീലകൾ നമുക്ക് ഓരോ കഥകൾ പറയുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഓരോ കഥകളെ പറ്റി പറയുമ്പോൾ പല ലീലകളുണ്ട് ഓരോ ക്ഷേത്രത്തിന് തന്നെ. അതുപോലെ തന്നെ 108 ദിവ്യദേശങ്ങൾ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് എനിക്ക് തോന്നിയത്. 108 ദിവ്യദേശങ്ങളിൽ ഏറ്റവും കൂടുതലുള്ള തമിഴ്നാട്ടിലാണ്. ആദ്യത്തെ ഏറ്റവും കൂടുതലുള്ള രംഗനാഥം ആയ ചുറ്റുപാടാണ്. അത് കഴിഞ്ഞ് കുംഭകോണം, അത് കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ തൃശ്ശൂർ, മീൻസ് കേരളം, അത് എസ്പെഷ്യൽ സൗത്തും കേരളത്തിൽ. ഇങ്ങനെ തന്നെ അതിന്റെ കൺസെപ്റ്റ് ആയിരുന്നു 108 ദിവ്യദേശങ്ങളിൽ തന്നെ. അതിൽ ഏറ്റവും രംഗനാഥ ക്ഷേത്രത്തിലുള്ള രാമാനുജാര്യ ആചാര്യന്റെ ആയ ഇത് തന്നെ എന്ത് പറഞ്ഞു, ഭൗതിക ശരീരം തന്നെ അവിടെ ഉണ്ട്. ഇപ്പോൾ പലരും പോയവർക്കറിയാം രംഗനാഥൻ. ഒരു ക്ഷേത്രത്തിൽ നമുക്കറിയാം ശവശരീരം കയറ്റില്ല അല്ലെ. അപ്പൊ നമ്മൾ ഇത് പഠിക്കുമ്പോ ഭക്തിരസാമൃത ഇതില് കുറെ പോയിന്റ്സിൽ ഒരു പോയിന്റ് അതാ പറഞ്ഞു, ശരീരം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വിളിക്കണം എന്ന് പറഞ്ഞു. അതാണ് ആ ക്ഷേത്രത്തിൽ വെച്ചിട്ടുള്ളത്. അപ്പൊ അത്രയധികം പ്രത്യേകതകളുണ്ട്, നമുക്ക് തന്നെ അറിയില്ല എന്തൊക്കെ പ്രത്യേകതകളാണ് ഈ ലോകത്തുള്ളത്, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ടിട്ട്. ആചാര്യന്റെ അവിടെ ഇപ്പോഴും അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ക്ഷേത്രം പോലെ തന്നെ, ആ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ തന്നെ. അപ്പൊ അതിന്റെ കഥകളൊക്കെ ആരാണ് ആചാര്യന്മാര്. അപ്പൊ അവിടെ നമുക്കറിയാം സൗത്ത് കേരള കൂടുതൽ സ്ത്രീ സമ്പ്രദായത്തിലാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. നമ്മൾ പറഞ്ഞിട്ടില്ലേ, നമ്മൾ കുറി നമ്മൾ ഇങ്ങനെയല്ല കൂടിയിടുന്നത്, അവര് വേറെ രീതിയിലാണ് അല്ലെ കൂടിയിടുന്നത്. അതന്നെ അതന്നെ ഒരു പ്രത്യേക രീതിയാണ്, കുറച്ചും കൂടെ അവിടെ നിന്ന് സെന്ററിൽ ഒരു ലൈനൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പൊ സ്ത്രീ സമ്പ്രദായമാണ്. അപ്പൊ അതില് വരുന്നതാണ് രാമാനുജാര്യരൊക്കെ, അതിൽ വരുന്നതാണ്, ആ സമ്പ്രദായത്തിൽ വരുന്നതാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങള് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ആചാര്യന്മാരെ ആ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ടിട്ടും ഭഗവാന്റെ പല പല ലീലകൾ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഭഗവാന്റെ ലീലകൾ ഓരോ ലീലയ്ക്ക് ഓരോ ലീല, ആ ലീലയാണ് അവിടത്തെ മൂർത്തി. അങ്ങനെയാണ് ആ ക്ഷേത്രങ്ങളെ പേരുകൾ തന്നെ വരുന്നത്. അപ്പൊ ഭഗവാനെ തന്നെ പല രൂപത്തിൽ നമ്മൾ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ വിഷ്ണു എന്ന് പറഞ്ഞാലും, വിഷ്ണു ഓരോ സ്ഥലത്തും ഓരോ രീതിയിലുള്ള ലീലകളും അതിനനുസരിച്ചുള്ള പൂജകളും അവിടുത്തെ ആ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. അടുത്ത പ്രാവശ്യം നമുക്ക് പോവാം. രേഷ്ണ എല്ലാം റെഡി അല്ലേ? എനിക്ക് ഹരിദ്വാറിലൊക്കെയാണ് പ്രഭുജി പോകാൻ ഇഷ്ടം. ഹരിദ്വാരിക്കും ഉണ്ട്. ഹരിദ്വാറിന് അടുത്തത് ഋഷികേശാണ്, ഋഷികേശിലേക്കാണ്. അതെ അതെ. ഋഷികേശില് പക്ഷെ അവിടെ ക്ഷേത്രങ്ങൾ ദർശനമൊന്നുമില്ല. സിമ്പിൾ ആയിട്ട് ഋഷികേശിച്ചല്ല, ദേവഭൂമിയാണ്. അവിടെ ചെന്നിരിക്കുക, ദേവലോകത്തിരിക്കുക, ദേവന്മാരെ അതായത് ഭഗവാനെ പ്രാർത്ഥിക്കുക, വേറെ ഒന്നുമില്ല അവിടെ. അങ്ങനത്തെ ആക്ടിവിറ്റീസ് ഇല്ല എന്നാണ് പറയുന്നത്. അവിടുന്ന് ഗംഗാനദിയിലെ വെള്ളം എടുത്തു വരാം. അവിടുന്ന് ഗംഗാനദിയിലെ വെള്ളം എടുത്തു വരാം. അതെ, അവിടുന്ന് ഗംഗാനദിയിലെ വെള്ളം എടുത്ത് പോരാ അല്ലെ നമുക്ക്. അതെ, നമുക്ക് സൂക്ഷിക്കല്ലോ. എത്ര വർഷം ഇരുന്നാലും കേടാവും. അതെ അതെ. ഗംഗാനദിയുടെ വെള്ളത്തിന് കുറെ പ്രത്യേകതകളുണ്ട്. അതൊക്കെ ഇതിന് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലല്ലേ പഠിച്ചത്, ഗംഗാനദിയുടെ പരിശുദ്ധിനൊക്കെ പറ്റി. അതെ, അത് പഠിച്ചു കഴിഞ്ഞാണ് ഉപദേശാമൃതത്തിൽ അതിന് പറയുന്നുണ്ട് അല്ലെ, ഗംഗാനദിയുടെ ശുദ്ധിനെ പറ്റി. നമ്മള് ഡൽഹിയിലായിരിക്കുമ്പോ മിക്കവാറും പോവാറ് അവിടുന്ന്. ഡൽഹിയിൽ മാത്രം പോലെ നമ്മൾ ഇവിടെ വന്നാലും പോണം. ഹരേഷ്ണ നീ വന്നു കഴിഞ്ഞപ്പം പിന്നെ പോയിട്ടില്ല. ഹരേഷ്ണ ഇവിടെ ഗൾഫിൽ നിന്നുള്ള ആരെങ്കിലും ഉണ്ടോ ഇതില് നമ്മുടെ ഗ്രൂപ്പില്? എവിടുന്നുള്ള? ഗൾഫില് ഇപ്പൊ പല പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നല്ലേ. പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മക്കളൊക്കെ ഉണ്ട് അവിടെ. ഉണ്ടല്ലേ ഹരേഷ്ണ? നമുക്ക് കഴിയുമ്പോ ഒന്ന് പ്രാർത്ഥിക്കാം എല്ലാവർക്കും വേണ്ടി. നമുക്ക് പ്രാർത്ഥിക്കാം ഹരേഷ്ണ. അപ്പൊ നമുക്ക് ആദ്യം ക്ലാസ്സിലേക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയേതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം
ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിനീതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസൈവ്യം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം ശാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജലപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജനത് കോടി വൈഷ്ണവഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഒന്നാമത്തെ അധ്യായം സ്റ്റാർട്ട് ചെയ്തല്ലേ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തല്ലേ ഭക്തി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അതില് പറഞ്ഞു വരുന്നത് അപ്പൊ ഞാൻ ഇൻട്രൊഡക്ഷനിലേക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യണില്ല. ഒന്നാമത്തെ അധ്യായം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. രണ്ടാമത് ഭക്തിരസാമൃത സിന്ധു എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ, അറിയാലോ അല്ലേ. അപ്പൊ ഒന്നാമത്തെ അധ്യായത്തില് പറയുന്നത് പരിശുദ്ധ നമുക്കറിയാം 19 ചാപ്റ്റർ ഉണ്ട്. ഇതില് മെയിൻ ആയിട്ട് 4 സെക്ഷൻ ആയിട്ടൊക്കെ തിരിച്ചിട്ടുണ്ട്. അത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിൽ വരുന്നത് പരിശുദ്ധി ഭക്തി സേവനത്തിന്റെ ലക്ഷണങ്ങൾ. 19 ചാപ്റ്ററിൽ കുറെ നമ്മള് 19 ചാപ്റ്ററിലാണ് നമുക്ക് നമ്മളെ സിലബസിലുള്ളത് പഠിക്കാനുള്ളത്. നമുക്ക് 19 ചാപ്റ്റർ ആണ്. ശരിക്കും പറഞ്ഞാൽ 51 ചാപ്റ്റർ ഉണ്ട്. 4 ഭാഗമായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അതിൽ 19 ചാപ്റ്റർ ആണ് നമ്മളെ സിലബസിലുള്ളത് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മളെ സിലബസ് എന്ന് പറഞ്ഞത് ഇത് തന്നെ നമുക്കുള്ളതല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും ആചാര്യന്മാർക്കുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാരണം ഭക്തിരായ അവസ്ഥയിൽ എത്തിയവർക്കാണ് അത് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. അത് കാരണമുണ്ട്. പക്ഷെ നമ്മള് ഇവിടെ നിന്ന് ഏതാ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത് ജസ്റ്റ് എന്താണെന്ന് നമുക്കറിയാം. അപ്പൊ ചില കാര്യങ്ങൾ ഇതിൽ പറയുമ്പോ നമ്മളെ രീതിയിൽ ചിന്തിക്കുമ്പോ നമുക്കത് മനസ്സിലാവണമെന്നില്ല. നമ്മൾ ആ ലെവലിലേക്ക് എത്തുമ്പോഴോ അത് പറ്റുള്ളൂ. അതാണ് ആചാര്യന്മാര് ലെവലിലേക്കുള്ള ക്ലാസ്സസ് ആണ് ഇത് കൊടുക്കുന്നത് തന്നെ. ഇത് നമുക്ക് ജസ്റ്റ് എന്താണെന്ന് അറിയാം. ഇങ്ങനെയൊക്കെ ഉണ്ട് പറയില്ലേ, ഇതും അറിയാണ്ട് മാത്രമല്ല. ഇപ്പൊ നമ്മൾ പറയില്ല, ഇപ്പൊ ഒരു നമ്മളെ ചില ഇത് പറയുമ്പോ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ. ഇപ്പൊ മൊബൈലില് പല കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പൊ എന്താണ് നമുക്ക് ആവശ്യമുള്ളത്? എന്താണ്? നമുക്ക് ഫോൺ വിളിക്കാനും റീൽസ് കാണാനും അല്ലേ. ഇതിനൊക്കെയാണ് നമ്മൾ ജനറലായിട്ട് നമുക്ക് അത്ര അറിഞ്ഞാൽ മതി ജനറലായിട്ട്. പക്ഷെ എന്നാലും ഇതിൽ പല കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നത് എന്തിനാണ്? അങ്ങനെ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് അതിലേക്ക് കടക്കാം. മൊബൈലിലെ കാര്യം കുറെ ആപ്ലിക്കേഷൻസ് ഉണ്ട്. നമുക്കറിയാം റിസർവേഷൻ ചെയ്യണമെങ്കിലും എയർ ടിക്കറ്റ് ചെയ്യണമെങ്കിലും ഒക്കെ അതിനുള്ള കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ പോലെ നമുക്ക് ജനറൽ ആയിട്ട് ഇതിന്റെ ഭക്തിയുടെ രസം എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ഇതാണ് രസം. അല്ലാതെ മൊബൈലിൽ നമുക്ക് ജസ്റ്റ് ഫോൺ വിളിക്കാനുള്ളതല്ല, അതിന്റെ അപ്പുറത്ത് പല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ ഭക്തിയുടെ രസം എന്ന് പറയുന്നത് ഇതിന്റെ ഒക്കെ അപ്പുറത്താണ്. നമ്മൾ അനുഭവിക്കുന്നതൊന്നല്ല, അതാണ്. അപ്പൊ അതിനെ പറ്റിയാണ് ഇതില് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഇപ്പൊ എന്താണ് ആദ്യം തന്നെ പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ ലക്ഷണങ്ങൾ. അപ്പൊ നമ്മളെല്ലാവരും നമുക്ക് എല്ലാവർക്കും ഭഗവാൻ ഇഷ്ടമാണ്, ഒരു സംശയമില്ല. ഭഗവാന് നമ്മളെ ഇഷ്ടമാണ്, അതൊക്കെ കറക്റ്റാണ്. പക്ഷെ എന്താണ് അതുപോലെ തന്നെ ഭക്തി ചെയ്യാൻ ആഗ്രഹമുള്ളവരും നമുക്ക് ഭക്തി ചെയ്യണം. പക്ഷെ എന്താണ് അതിന്റെ പരിശുദ്ധി, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പൊ പരിശുദ്ധിയുള്ള ഭക്തി സേവനം.
അപ്പൊ അതിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ് നമ്മൾ ഭക്തിയിലേക്ക് ഉയരുമ്പോൾ, ഭക്തി നമ്മൾ പരിശുദ്ധീകരിക്കുമ്പോൾ എന്തായിരിക്കും നമ്മൾ, അതാണ് ഇതിൽ പറയുന്നത്. ഭഗവാൻ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ ഭഗവാന്റെ സേവനത്തിനുള്ള അവസരം ഒഴികെ മറ്റൊന്നും ഭഗവാൻ ആവശ്യപ്പെടുന്നതിൽ താല്പര്യമല്ല. ഒന്നാമത്തെ കാര്യം, ഒരു പരിപൂർണ പരിശുദ്ധിയിലേക്ക് എത്തിയ ഭക്തൻ പിന്നെ വേറെ ഒന്നും ചിന്ത ഉണ്ടാവില്ല, ഭഗവാന്റെ സേവനത്തിൽ മാത്രം ഇഷ്ടപ്പെടുന്നവർ. ഇപ്പൊ ഞാൻ അത് പറഞ്ഞപ്പോഴാണ് ഇവിടെ കുംഭകോണത്തിൽ തന്നെ മെയിനായിട്ട് പല ക്ഷേത്രം, 2 ക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ഭഗവാനെ സേവിക്കാനുള്ള ക്ഷേത്രം, അതായത് പ്രേമം, ആത്മീയ ചിന്ത അതുള്ളവർക്ക് മാത്രമുള്ളത് ഒരു ക്ഷേത്രം, അതാണ് പേര് ഞാൻ വിട്ട്. പിന്നെ ഒരു ക്ഷേത്രം ഭൗതികമായിട്ടുള്ള ആഗ്രഹം, രണ്ടും ഭഗവാന്റെ വിഷ്ണു ക്ഷേത്രം തന്നെയാണ്. ഒരെണ്ണം നമുക്ക് ആത്മീയമായിട്ട് ആഗ്രഹം, അതിനു വേണ്ടി ക്ഷേത്രം. ഒരെണ്ണം നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹം, അതിനു വേണ്ടി ക്ഷേത്രം. അങ്ങനെ എല്ലാ തരത്തിലും ഭഗവാൻ നമുക്ക് തരുന്നുണ്ട്. ശരിക്കും പരിശുദ്ധി ഭക്തി സേവനം, ഭക്തി എന്ന് പറയുമ്പോൾ എന്താണ്, അതില് ഭഗവാന്റെ സേവനത്തിൽ ഒഴികെ മറ്റൊന്നും ഒരു ഭക്തൻ ആവശ്യപ്പെടില്ല. അതാണ് പരിശുദ്ധ ഭക്തിയിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന പ്രത്യേകത. അതാണ് നമ്മൾ പരിശീലിക്കാൻ, എന്താണ്, ഭഗവാനോട് നമ്മൾ ഒന്നും പ്രാർത്ഥിക്കാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന്റെ അടുത്ത് ഒരു ഡിമാൻഡ് വെക്കേണ്ട ആവശ്യമില്ല, ഭഗവാന്റെ സേവനത്തിന് വേണ്ടി നമ്മളെ പ്രാപ്തരാക്കുക എന്ന് മാത്രം നമ്മൾ പ്രാർത്ഥിക്കുക. അതാണ് പറഞ്ഞത്. നമ്മളെ ചിന്താഗതിയിൽ വരും നമ്മൾ അങ്ങനെ ചിന്തിക്കുക. ഇപ്പൊ അല്ലാണ്ട് കുറെ കാര്യം ഉണ്ട് ഇതില്. അപ്പൊ മെയിനായിട്ട് വരുന്ന പരിശുദ്ധ ഭക്തി ലക്ഷണത്തില് പറയുന്ന പല കാര്യങ്ങളിൽ ഒരു കാര്യമാണിത്. പിന്നെ ഇതില് സബ്ജക്റ്റ് അങ്ങോട്ടുകൊണ്ട് മാറിപ്പോയിട്ടുണ്ട്, കുഴപ്പമില്ല, വീണ്ടും വരും അത്. പിന്നെ നമ്മൾ മുക്തി പറയുന്നുണ്ട്. മുക്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് ആത്മീയതയിൽ തന്നെ ഭഗവാനിൽ വിശ്വാസമുണ്ട്, അതൊക്കെ ഓക്കെ. പക്ഷെ അതിൽ തന്നെ കാറ്റഗറി ചെയ്യാം, അതായത് ഫസ്റ്റ് ലെവൽ, സെക്കൻഡ് ലെവൽ, തേർഡ് ലെവൽ എന്നുള്ളത്. അപ്പൊ മുക്തി, അതായത് നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് കടന്ന് മുക്തി ആത്മീയതയിലേക്ക് കടങ്ങുമ്പോൾ തന്നെ അതിൽ 5 തരം മുക്തി ഉണ്ടെന്ന് പറയുന്നത്. അതാണ് ഒന്ന്, നമുക്കത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, എന്നാലും ഭഗവാനിൽ ലയിക്കുക, ഭഗവാന്റെ രൂപത്തിലാകുക, ഭഗവാന്റെ ധാമത്തിൽ കഴിയുക, ഭഗവാന്റെ സന്തത സഹചാരിയാവുക, അദ്ദേഹത്തോടൊപ്പം സർവ്വസമൃദ്ധികളും അനുഭവിച്ചറിയുക. ഇങ്ങനെ 5 തരം മുക്തി വരെ നമുക്ക് ലഭിക്കും, ഒരു സംശയവുമില്ല. അതിന്റെ അപ്പുറത്താണ് ശരിക്കും ഭക്തി. അതാണ് പറഞ്ഞത്. ആ ഭക്തന്റെ കാര്യമാണ് ഇതിൽ പറഞ്ഞത്. പരിശുദ്ധി എന്ന് പറയുമ്പോൾ ഈ മുക്തിക്ക് അപ്പുറമാണ് പരിശുദ്ധി എന്ന് പറയുന്നത്. ബാക്കി ഒന്നിനെ പരിശുദ്ധി ഇല്ല എന്നല്ല, 916 എന്ന് പറയുന്ന പോലെ തന്നെ ഗോൾഡ് അല്ലെ, സ്വർണം. അപ്പൊ 100% പരിശുദ്ധി സ്വർണത്തിലേക്ക് എത്തൂല. കാരണം എന്താണ്, അതിലെന്തെങ്കിലും കുറച്ചല്ലെങ്കിൽ അത് ആകെ നിർമ്മല ഇതായി പോകും. എന്നത് പറഞ്ഞ പോലെ ഭക്തിയുടെ പല തലങ്ങളാണ്. ഭഗവാനിൽ ലയിക്കുക, ഒരെണ്ണം ഭഗവാന്റെ രൂപത്തിലാകുക, ഭഗവാന്റെ ധാമത്തിൽ കഴിയുക, ഭഗവാന്റെ സന്തത സഹചാരിയാകുക, അദ്ദേഹത്തോടൊപ്പം സർവ്വസമൃദ്ധികളും അനുഭവിച്ചറിയുക. ഇതൊക്കെ എന്താണ്, ഇതൊക്കെ നമുക്ക് ലഭിക്കും. എങ്ങനെ? ഭക്തിയിലേക്ക് ഉയരാൻ പരിശ്രമിക്കുമ്പോൾ നമുക്കിതൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കും. വേദഗ്രന്ഥങ്ങൾ അടിസ്ഥാനമാക്കി രൂപഗോസ്വാമി ഭക്തി സേവനത്തെ 6 സ്വഭാവങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ എന്താണ് ഭക്തി? നമ്മൾ ആദ്യം പറഞ്ഞു, പരിശുദ്ധ ഭക്തി സേവനമാണ് ലക്ഷ്യം, അതാണ്, അല്ലാതെ വേറെ ഒന്നും ആഗ്രഹിക്കരുത്. അപ്പൊ അത് തന്നെ എന്താണ് ഒന്നും കൂടെ വിശദമാക്കി പറഞ്ഞു തരാണ്. പരിശുദ്ധ ഭക്തി സേവനം, പരിശുദ്ധ ഭക്തി സേവനം, നമ്മൾ എന്താ പറയാ, സേവനം ചെയ്യാം നമ്മൾ ജനറലായിട്ട്. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണ്, ഭക്തി സേവനം ചെയ്യാം. പിന്നത്തെ സ്റ്റെപ്പ് എന്താണ്, പരിശുദ്ധ ഭക്തി സേവനം ചെയ്യാം. നമ്മളെപ്പോഴും പറയും സർവീസ് ചെയ്യുക. ഇപ്പൊ ഫസ്റ്റ് ലെവലായിട്ടുള്ളൂ, നമ്മളെ മെരുക്കാണ് ശരിക്കും പറഞ്ഞത്. ഫസ്റ്റ് സർവീസ്, പിന്നെ പറയും ഭക്തി സേവനം, പിന്നെ പറയും നമ്മള് എന്താ പറയാ, പരിശുദ്ധ ഭക്തി സേവനം. അപ്പൊ ഇതിൽ പറയുമ്പോ ഇതിനെ തന്നെ, ഈ സേവനത്തെ തന്നെ 6 തിരിച്ചിരിക്കണം. 6 ഗുണങ്ങൾ നമുക്ക് അതിൽ നിന്ന് ലഭിക്കും, അല്ലെങ്കിൽ 6 തിരിച്ചിരിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ പറഞ്ഞത് ഇന്നലെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, ശുദ്ധമായ ഭക്തി സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും ഉടനെ മോചനം അരുളുന്നു. അപ്പൊ ഭക്തിയുത സേവനം ചെയ്താൽ നമുക്ക് ഉണ്ടാവുന്ന ഗുണം എന്താണ് പറഞ്ഞു തരുന്നത്. നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ, ഇങ്ങനെ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ, ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളിലുള്ള ഭൗതിക ദുഃഖങ്ങൾ അതും മാറിപ്പോകും. അതാണ് അതിനാണ് അഗ്നി, എല്ലാ ക്ലേശങ്ങളെയും കരിച്ചു കളയാനുള്ള ശക്തി ഭഗവത് സേവനത്തിനുണ്ട് എന്ന് പറഞ്ഞു തരണം. അതാണ് നമുക്ക്
ഇൻഡയറക്റ്റ് ആയിട്ടും ഡയറക്റ്റ് ആയിട്ടും ബെനിഫിറ്റ് ആണ്. ഡയറക്റ്റും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബെനിഫിറ്റ് എന്തിൽ നിന്ന് കിട്ടും? ഭക്തിയുത സേവനങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കും. പിന്നെ അടുത്തത് പറഞ്ഞത് പരിശുദ്ധമായ ഭക്തി സേവനം, അത് എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. അടുത്തത് പറയുന്നത് എന്താണ്? നമ്മള് അതിലേക്ക് കടന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാതും മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ, അത് മംഗളം അല്ലെ. നമുക്കറിയാം ഭഗവാന്റെ കാര്യത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ നമ്മുടെ മാലിന്യങ്ങൾ മാറുകയാണ്, നമ്മൾ പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. അതാണ് മംഗളകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഇത്രയും കാര്യം നമ്മളറിയാം, മംഗളകരമായിട്ടുള്ള കാര്യം നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ഇതിൽ നിന്ന് സാധാരണ ജീവിതത്തിൽ നിന്ന് വേറൊരു ജീവിതം തുടങ്ങാണ്. എന്നത് പറഞ്ഞ പോലെ നമ്മൾ ഭൗതിക ജീവിതം വിട്ട് ആത്മീയ ജീവിതത്തിലേക്ക് കടക്കാണ്. അതാണ് മംഗളകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറഞ്ഞത് ഭക്തിയുത സേവനം എന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ഗുണം കിട്ടി. രണ്ടാമത്തെ പറയുന്നത് അതൊരാളെ സ്വയം അതീന്ദ്രിയ ആനന്ദത്തിലെത്തിക്കുന്നു. ആനന്ദം നമുക്കറിയാം, നമുക്ക് എന്താ നമുക്ക് വിശക്കുമ്പോ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് സുഖം കിട്ടും അല്ലേ. അപ്പൊ അത് വേറൊരു അങ്ങനെ പലതരം സുഖങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതീന്ദ്രിയമായിട്ടുള്ള ഒരു ആനന്ദം എല്ലാവർക്കും ഇഷ്ടം, സന്തോഷമാണ് അല്ലെ, നമുക്കറിയാം. അപ്പൊ എന്താണ്, ഇങ്ങനെ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ്, അതൊരു ആനന്ദത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അതീന്ദ്രിയമായ ഒരു ആനന്ദത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അടുത്തത് പറഞ്ഞത് എന്താണ്? പരിശുദ്ധമായ ഭക്തി സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. നമ്മൾ വിചാരിക്കും എല്ലാവരും കിട്ടുന്നത്, എല്ലാവരും കിട്ടില്ല. അടുത്തത് പല ജന്മങ്ങളിൽ ചെയ്ത നല്ല കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് നമുക്ക് ഇതിനെപ്പറ്റി ചിന്തിക്കാനും ഇതിനെപ്പറ്റി പ്രവർത്തിക്കാനും ഇതിനെപ്പറ്റിയുള്ള ഒരു സംഘം കിട്ടാനൊക്കെ ഉള്ള ഒരു കാരണം എന്ന് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത്. വിരളമായിട്ട് കിട്ടുകയുള്ളൂ എന്നാ പറയുന്നത്. പരിശുദ്ധമായ ഭക്തി സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് കിട്ടിയത് നമ്മൾ ഉപയോഗിക്കുക. രണ്ടാമത്തെ പിന്നെ അടുത്ത പോയിന്റ്, ശുദ്ധമായ ഭക്തി സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ആ പരിപൂർണ അവസ്ഥയിലേക്ക് കടന്നവർ അവര് പിന്നെ ഭഗവാനെ ലഭിക്കാനോ ഭഗവാന്റെ രൂപം കിട്ടാനോ ഒന്നും ആഗ്രഹിക്കില്ല. അവരെ എപ്പോഴും ഭക്തിയുത സേവനം, ഭഗവാന്റെ ആനന്ദം, അതിലാനന്ദം കൊള്ളുക ആ അവസ്ഥയിലേക്ക്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഭഗവാനെ പറ്റി പറയുമ്പോൾ ഭഗവാൻ ഋഷികേശൻ അല്ലെ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഭഗവാൻ ആനന്ദിക്കുമ്പോൾ നമ്മൾ ആനന്ദിക്കും അല്ലെ. ഇപ്പൊ നമ്മളത് പല എക്സാമ്പിളും പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. നമുക്ക് സന്തോഷം വരുമ്പോ നമ്മളെ കൈയും അതിലും അതുപോലൊക്കെ വർക്ക് ചെയ്യും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ഭഗവാൻ ആനന്ദിക്കുമ്പോൾ നമ്മൾ ആനന്ദിച്ചിരിക്കും. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഭഗവാൻ ആനന്ദിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ ആനന്ദിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾക്ക് ആനന്ദം കിട്ടും. അപ്പൊ ആ ആനന്ദം കിട്ടുമ്പോൾ പിന്നെ ഈ മോക്ഷത്തിലേക്കോ ഭൗതികമായ സുഖത്തിലേക്കോ നമ്മൾ ചിന്തിക്കില്ല. ഈ 6 കാര്യങ്ങളാണ് നമുക്ക് എന്താണ് ഈ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്നത്. അങ്ങനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് ശരിക്കും പരിശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും അതിലേക്കുള്ള വഴി, നമ്മൾ അതിലേക്കുള്ള പല ഘട്ടങ്ങളിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നു. ക്ലിയർ ആയത് ഹരേഷ്ണ? 6 പോയിന്റ്, അതിന് പല പേരുകളുണ്ട്. ആദ്യത്തെ ക്ലേശാഗ്നി, രണ്ടാമത്തെ സുബദ്ധ, സാന്ദ്രാനന്ദ വിശേഷാത്മ, സുദുർലഭ, മോക്ഷ ലഘുഹാകൃത്, അതായത് ശ്രീകൃഷ്ണാകർഷണി. പരിശുദ്ധ ഭക്തി സേവനം മാത്രമാണ് കൃഷ്ണ ആകർഷിക്കാനുള്ള 2 പോയിന്റ് വിട്ടുപോയല്ലേ. പരിശുദ്ധ ഭക്തി പറഞ്ഞു, ശുദ്ധമായ ഭക്തി സേവനം നിരതരായിരിക്കുന്നവർ മോക്ഷം പോലെ ആഗ്രഹിക്കുന്നില്ല. പരിശുദ്ധ ഭക്തി സേവനം മാത്രമേ കൃഷ്ണ ആകർഷിക്കാനുള്ള മാർഗം. വേറെ ഏത് പരിപാടിക്ക് പോയി കഴിഞ്ഞാലും ഭഗവാനെ കിട്ടൂല. ഭഗവാനെ കിട്ടണമെങ്കിൽ ഭഗവാനെ സേവിച്ചിരിക്കണം. അതാണ് ക്ലിയർ. അങ്ങനെ കൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണ്. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഭക്തന്റെ എന്താണ്, ഭക്തൻ പറയുന്നത് പിന്നെ ഭഗവാൻ കേൾക്കുള്ളൂ. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അത് നമുക്ക് ഭഗവാന്റെ പല ലീലകളൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ അറിയാം. പിന്നെ ഭഗവാന്റെ കയ്യിലല്ല കാര്യങ്ങള്, ഭക്തന്റെ കയ്യിലാണ് കാര്യങ്ങൾ. അതാണ് കൃഷ്ണനെ പോലും ആകർഷിക്കുന്നത് പറയുന്നത്. അതിന് കൃഷ്ണ ആകർഷണി. അപ്പൊ ക്ലേശാഗ്നി, സുബദ്ധ, സാന്ദ്രാനന്ദ വിശേഷാത്മ, സുദുർലഭ, മോക്ഷ ലഘുഹാകൃത്, കൃഷ്ണാകർഷണി. ഈ 6 കാര്യങ്ങളാണ് പരിശുദ്ധ ഭക്തിയുത സേവനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ക്ലിയർ ആയ? ഹരേ കൃഷ്ണ.
ഇനി പറയുന്നത് ഇനി ഈ 6 പറ്റി വിശദമാക്കണം. ഈ 6 പോയിന്റ് ഉണ്ട്. ഈ 6 പോയിന്റിൽ ഓരോരോ പോയിന്റിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോവാണ്. അപ്പൊ ആദ്യത്തെ എന്താണ്? നമുക്ക് ക്ലേശാഗ്നി അല്ലെ? ക്ലേശാഗ്നി എന്ന് പറയുമ്പോൾ എന്താണ്? അത് എല്ലാ ഭൗതിക ദുഃഖത്തിൽ നിന്നുള്ള മോചനമാണ്. അതിനെപ്പറ്റി പറയാണ്. നമുക്ക് നമ്മളെ ഭൗതിക ദുഃഖങ്ങളിൽ നിന്ന് മോചനം ലഭിക്കണം. ഇത് നമുക്ക് ലഭിക്കില്ല, നമുക്കറിയാം അല്ലെ? നമുക്കറിയാം, നമ്മൾ ഒരേ കർമ്മങ്ങൾ ചെയ്യും, ഈ ജന്മത്തിൽ ചെയ്ത് അടുത്ത ജന്മത്തിൽ ഇങ്ങനെ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കും, നമുക്കറിയാം. പക്ഷെ എന്താണ്? നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ മുകുന്ദൻ നമുക്ക് മുക്തി തരാൻ കഴിയുന്നത് ഭഗവാന് മാത്രമേ ഉള്ളൂ. ബാക്കി ദേവതകൾക്ക് നമുക്ക് മുക്തി തരാൻ കഴിയില്ല. ഭൗതിക ദുഃഖങ്ങൾ മുഴുവനും മാറ്റാൻ വേറൊരു സങ്കല്പത്തിനും കഴിയില്ല. മനസ്സിലായി? ദുഃഖങ്ങൾ അവര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി തരും. അതും ഭഗവാന്റെ ഇത് വെച്ചിട്ടാണ്, ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് നമ്മുടെ ദുഃഖം, ഭൗതിക ദുഃഖം മാറ്റി തരാനുള്ള കഴിവ് ആർക്കുണ്ട്? ഭഗവാനുണ്ട്. അതാണ് ക്ലേശാഗ്നി. അതായത് ഭക്തിയുത സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഭൗതിക ദുഃഖങ്ങൾ മാറും. അതാണ് ചുരുക്കി പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഈ ഭൗതിക ദുഃഖങ്ങൾ വന്നു? അത് അടുത്ത ക്വസ്റ്റ്യൻ. അതാണ് പറഞ്ഞത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതം തന്നെ എടുത്തു നോക്കിയാൽ മതി. എല്ലാവർക്കും ഇപ്പൊ ഒരു 40, 50, 60, 70 ഏജിലുള്ളവരും അല്ലെ? ജനറൽ ആയിട്ട് പറയുമ്പോൾ ഒരു 1-2 മാതാജി മാത്രമേ ഉള്ളൂ. കുറച്ചും കൂടെ ഏജ് കുറവ് മാതാജി വന്നിട്ടുണ്ടാ? യെസ്. ആരാ മാതാജിയുടെ പേരെന്താ? സ്മിത മാതാജി. സ്മിത മാതാജിക്ക് അധികം അറിയില്ല, പക്ഷെ എന്നിരുന്നാലും ഹരേഷ്ണ അല്ലേ? ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ജീവിതത്തിന്റെ ഒരു 50%, 70% കവർ ചെയ്തവരായിരിക്കും അല്ലേ? ജനറൽ ആയിട്ട് ഞാൻ പറയാണ് കേട്ടോ ഹരേഷ്ണ, വേറെ ഒന്നും വിചാരിക്കരുത് ഹരേഷ്ണ. സ്കൂള് ഇത് വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ്? അപ്പൊ സംഭവിക്കുന്നത് എന്താണ് ഇവിടെ? നമ്മളെ ജീവിതത്തിൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ടാവാം അല്ലെ? ജനറൽ ആയിട്ട് പറയുന്നതാണ്. തിരിച്ചും നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും നമുക്ക് കിട്ടിയിട്ടുണ്ടാവാം. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല. പ്ലസ് ആയാലും മൈനസ് ആയാലും, ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും. ഇതാണ്. ഇത് എങ്ങനെ വന്നു? നമ്മൾ വിചാരിക്കാത്ത ജോലിയായിരിക്കും നമുക്ക് കിട്ടാം ചിലപ്പോ, സാധാരണ രീതിയിൽ. അതേപോലെ തന്നെ നമ്മളെ കുടുംബം ഏത് കാര്യങ്ങളാണ്. അപ്പൊ അതാണ് പറയുന്നത്. അതാണ് ഭൗതിക ദുഃഖം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് മോചനം നമുക്ക് എന്താണ്? ഭഗവാന്റെ സേവനത്തിൽ കൂടെ കിട്ടും. അപ്പൊ അതിന്റെ കാര്യം പറയണം. അതെങ്ങനെ നമുക്ക് ഇങ്ങനെ ഭൗതിക ദുഃഖം എങ്ങനെ വന്നു എന്ന് പറയുന്നതാണ്. അപ്പോൾ ചെയ്യുന്ന പാപങ്ങൾ മുൻജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളും ദുഃഖത്തിന് കാരണമായിത്തീരുന്നു. നമുക്ക് ഈ ഭൗതിക ലോകം എങ്ങനെ കിട്ടി? ഭൗതിക ലോകത്തിലെ ദുഃഖവും സുഖം എങ്ങനെ കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത പാപ പുണ്യ കർമ്മങ്ങളുടെ ഫലമാണത്. നമ്മൾ അറിഞ്ഞും അറിയാതെയും ഓരോ സെക്കൻഡിലും പാപവും പുണ്യവും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നടന്നു പോവാണ്, കാലുമ്മിൽ എന്തോരം ജീവജാലങ്ങളുണ്ട്, അതൊക്കെ മരിക്കും അല്ലേ? നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കും, ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അറിഞ്ഞും അറിയാതെയും നമ്മൾ പാപപുണ്യം കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊക്കെ നമ്മളെന്ന ദുഃഖത്തിന് കാരണമാകുന്നു. പാപകർമ്മങ്ങൾക്ക് കാരണം അജ്ഞതയാണ്. അപ്പൊ അജ്ഞത, ആ അജ്ഞതയെ കുറ്റവിമോചനത്തിന് കാരണമായി അംഗീകരിക്കാൻ കഴിയില്ല. എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് പറഞ്ഞത്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് ശിക്ഷ അനുഭവിച്ചിരിക്കും. യമധർമ്മ രാജാവും യമനും പിന്നെ യമധർമ്മ രാജാവ് അല്ലെ? നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള പണിഷ്മെന്റ് നമുക്ക് കിട്ടിയിരിക്കും. നമുക്ക് യാതന ശരീരമൊക്കെ കിട്ടിയിരിക്കും. അപ്പൊ അവിടെ അജ്ഞത എന്നുള്ള സബ്ജക്റ്റ് ഇല്ല. എന്താണ്? നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ശിക്ഷ നമുക്ക് ലഭിച്ചിരിക്കും. പാപകർമ്മങ്ങളുടെ ഫലം അനുഭവിച്ച് തന്നെ തീരണം. അതാണ് നമ്മൾ പറയാ, കൊന്ന പാപം തിന്നേ തീരും. പുട്ടടിക്കാനല്ല പറഞ്ഞത്, അത് നമ്മൾ അനുഭവിച്ചിരിക്കും. അപ്പൊ പാപകർമ്മങ്ങളുടെ ഫലം അനുഭവിച്ച് തന്നെ തീരണം. നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് നമ്മൾ അനുഭവിക്കും. ഈ പാപകർമ്മങ്ങളുടെ ആ പാപത്തിന്റെ ആ ഫലത്തെ ഭസ്മീകരിക്കാനുള്ള ശക്തി ഭഗവാന്റെ നാമത്തിനുള്ളൂ. അതാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. അതാണ് ക്ലേശാഗ്നി. ഭക്തിയുത സേവനത്തിന് മാത്രമേ നമ്മളെ പാപമല്ല പുണ്യം അടക്കം കരിച്ചു കളയാൻ പറ്റും ആ അവസ്ഥയിൽ എത്തുമ്പോ. കാരണം ഇത് രണ്ടും കളഞ്ഞാലേ നമ്മള് ഉയർന്ന ലോകത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഫസ്റ്റ് ഇനീഷ്യൽ അറ്റ്ലീസ്റ്റ് നമുക്ക് പാപകർമ്മങ്ങളും നമ്മളേക്ക് ഒന്ന് പോയി കിട്ടും. അപ്പൊ പാപകർമ്മയുടെ ഫലം അനുഭവിച്ച് തന്നെ തീരും നമ്മളെല്ലാം. പാപകർമ്മത്തിന്റെ ഈ പാപം എന്ന് പറയുമ്പോ അതെന്താണെന്നൊന്നും കൂടെ പറഞ്ഞു തരാണ്. നമ്മൾ അറിഞ്ഞറിയാതെ പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് പാകമായതും ഇപ്പോൾ അനുഭവിക്കുന്നവ, പാകമാവാത്തത് ഇതുവരെയും അനുഭവിക്കാത്തതും ഇനി അനുഭവിക്കാനിരിക്കുന്നത്.
അടുത്തത് പാപം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അവര് നല്ലൊരു ഭക്തരാണല്ലോ, അവർക്ക് എന്തായി വിധി വന്നത്. ചിലർ വിചാരിക്കും ഇവർ ഇത്രയും ദുഷ്ടത്തരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇവർക്കൊരു പ്രശ്നമില്ലല്ലോ എന്ന് നമ്മുടെ ജീവിതത്തിൽ പലരെ വെച്ച് കാണുമ്പോഴും നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകും അല്ലെ. അതാണ് പറഞ്ഞത്, പാപത്തിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് അപ്പപ്പം തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ ജന്മത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ അതിന്റെ ഫലമായിരിക്കും അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നല്ലതായാലും ചീത്തയാണെങ്കിലും. അടുത്തത് എന്താണ്, അത് റെഡി ആയിട്ടില്ല. അപ്പൊ റെഡി ആവണ വരെയും അവൻ കഴിഞ്ഞ ജന്മത്തിൽ ഈ ജന്മത്തിന്റെ കാര്യങ്ങളാണ് അനുഭവം. റെഡി ആവുന്ന സമയത്ത് ചിലപ്പോൾ മുകളിലേക്കായിരിക്കും, ചിലപ്പോൾ താഴത്തേക്കായിരിക്കും. ഒരു വിത്തിൻ ടൈമിലായിരിക്കും നമുക്ക് കിട്ടുക. നാളെ എന്ത് സംഭവിക്കണം, നാളെ അടുത്ത സെക്കൻഡ് എന്ത് സംഭവിക്കും നമുക്കറിയില്ല. അതിന്റെ പിറകിൽ ഒരു കാരണമുണ്ട്, ആ കാരണവും നമുക്കറിയില്ല. അതാണ് അജ്ഞത. അപ്പൊ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏത് സമയത്തും നമ്മൾ വരും. അത് നമ്മുടെ ജീവിതം തന്നെ എടുത്തു നോക്കിയാൽ മതി. ചിലപ്പോ ഒരു നിമിത്തമായിരിക്കും പല കാര്യങ്ങൾക്ക് കാരണം, അത്ര ഉള്ളു കാര്യം. അപ്പൊ അതിന്റെ പിറകില് പല കാരണങ്ങളുണ്ട്. അതിന്റെ കാരണത്തിന്റെ കാരണം അത് ഭഗവാനുമാണ്. അപ്പൊ പാകമാവാത്തതും ഇതുവരെ അനുഭവിക്കാത്തതും ഇനി അനുഭവിക്കാനിരിക്കുന്നതും. പിന്നെ പാകമായ പാപകർമ്മങ്ങൾ വർത്തമാന കാലത്തിൽ ഞാൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് നിദാനമാവുകയാണ്. ഇപ്പൊ ഭാഗമായി ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഒരു ചെടി വളർന്നു വരുന്ന പോലെയാണ്. ഒരു ചെടിയുടെ വിത്ത് നമ്മൾ ഇട്ട് കുറച്ച് കഴിയുമ്പോൾ അത് വളരുള്ളൂ. വളർന്നു വലുതായി പിന്നെ എന്താണ്, കുറച്ചു കാലം കഴിയുമ്പോൾ അതിന്റെ പൂക്കളും കായ്ക്കളൊക്കെ വരും. പിന്നെ അത് വലുതാവും, പിന്നെയാണ് നമ്മളത് കഴിക്കാം. അപ്പൊ അതിന് സമയം പിടിക്കും. അതെന്താണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വലിയൊരു മരം പോലെയല്ല ഒരു ചീരയുടെ വിത്ത്, രണ്ടും രണ്ടാണ്. രണ്ടിന്റെ ഭാവഫലങ്ങളും പുണ്യഫലത്തിന്റെ സമയമൊക്കെ വ്യത്യാസമുണ്ട്. ചിലർ ചെറുതുണ്ടെങ്കിൽ അപ്പൊ തന്നെ കിട്ടും, വലുതുണ്ടെങ്കിൽ അതിന്റെ സമയം പിടിക്കും. അപ്പൊ പാകമായ പാപകർമ്മങ്ങൾ പാകമായി അതിന്റെ ഫ്രൂട്ട്സും അതൊക്കെ നമുക്ക് ലഭിക്കേണ്ട അവസ്ഥയിലേക്ക് വരുന്നു. അതാണ് നമുക്കിപ്പോൾ നമ്മൾ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. റെഡി ആയി കഴിഞ്ഞു, അപ്പൊ നമ്മൾ എടുത്ത് കഴിക്കാണ്. അപ്പൊ ഇപ്പോഴത്തെ ദുഃഖത്തിന്റെ കാരണം നമ്മൾ ചെയ്തു വെച്ച കാര്യങ്ങൾ നമ്മളിപ്പോ അനുഭവിക്കുകയാണ്. അതാദ്യം തന്നെ നമ്മൾ ചിന്തിക്കും. നമ്മളിപ്പോ അനുഭവിക്കുന്ന സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും കഴിഞ്ഞ ജന്മത്തിലോ അല്ലെങ്കിൽ ഈ ജന്മത്തിലോ ചെയ്ത കാര്യങ്ങളുടെ ആ ഫലം നമ്മൾ അനുഭവിക്കുകയാണ്. അതാണ് വർത്തമാനകാലം എന്ന് പറയുന്നത്. അത് മാറും, ഇന്നല്ലെങ്കിൽ നാളെ അത് മാറും. അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അത് മാറും. പാകമാകാത്ത പാപകർമ്മങ്ങൾ ഇതുവരെ അനുഭവിക്കാത്തതും ഇനിയും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ നാം അടിസ്ഥാനമായി നാം സംഭരിച്ച് വെച്ചിരിക്കുന്നവ. ഒന്നുകൂടെ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് പാകമാകാത്തത്, അത് റെഡി ആയിക്കൊണ്ടിരിക്കും. ഞാൻ പറയുന്നത് ചെടിയുടെ കാര്യം ആലോചിച്ചാൽ മതി. അപ്പൊ ഈ കൺസെപ്റ്റ് നമുക്ക് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. അതായത് ഇത് ചെടി വളർന്നു വരണം. നമ്മൾ ചെയ്ത പാപം ഒരു ജീവനെ വധിച്ചു, അപ്പൊ തന്നെ കിട്ടൂല. അതിന്റെ പിറ്റേ ദിവസം നമ്മൾ ആരും വന്ന് വധിക്കില്ല. അതിന് ചെയ്ത ഏത് കർമ്മങ്ങളും അതിനൊരു കാൽക്കുലേഷൻ ഉണ്ട്. അതിനനുസരിച്ചായിരിക്കും നമുക്ക് ഈ ജന്മത്തിലായിരിക്കും അല്ലെങ്കിൽ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മമായിരിക്കും, ഏത് സമയത്താണോ നമുക്കത് കിട്ടണം നമുക്കറിയില്ല. അതാണ് അതിന്റെ പ്രത്യേകത. അതൊക്കെ സംഭരിച്ചു വെക്കുകയാണ് നമ്മൾ ആണ് പറയുന്നത്. അതിനൊരു ഉദാഹരണങ്ങൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഒരു ക്രിമിനല് അയാൾ ഒരു എക്സാമ്പിൾ, ഒരു മോഷ്ടിച്ചു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മോഷ്ടിച്ച് അപ്പൊ തന്നെ പോലീസ് പിടിക്കുന്നില്ല. പിന്നെ ചിലപ്പോ 1 വർഷം പിടിക്കും, ചിലപ്പോ 2 വർഷം പിടിക്കും എന്നത് പറഞ്ഞ പോലെ അതിന്റെ ഫലവും അതിന്റെ നടത്തിപ്പൊക്കെ അനുസരിച്ചാണ് കാര്യങ്ങൾ പോണത്. പിന്നെ അടുത്തത് പറഞ്ഞത് കൃഷ്ണാവബോധം കൊണ്ട് ഇവയ്ക്ക് അർത്ഥി വരുത്താൻ കഴിയും. അതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മൾ ചിന്തിക്കേണ്ടത്. പാപകർമ്മങ്ങളും പുണ്യകർമ്മങ്ങളും നമ്മ അറിയാതെയും ചെയ്തു പോയിക്കൊണ്ടിരിക്കും. ഇതിനെ മാറ്റം വരുത്തണമെങ്കിൽ കൃഷ്ണാവബോധത്തിൽ കൂടിയേ മാത്രമേ കഴിയുള്ളൂ. ഭഗവാനെ ആശ്രയിക്കാതെ, ഒരാശ്രയമില്ലാതെ ഇതൊന്നും നമുക്ക് പറ്റില്ല എന്നാ പറയുന്നത്. അതിന് കത്തി ജ്വലിക്കുന്ന അഗ്നി കൊടുക്കുന്ന ഇന്ധനമെല്ലാം നിമിഷ നേരം കൊണ്ട് ചാമ്പലാക്കുന്നത് പോലെ പാപകർമ്മങ്ങളാകുന്ന ഇന്ധനത്തെ മുഴുവൻ നിമിഷം കൊണ്ട് എരിച്ചു കളയാനുള്ള ശക്തി ഭക്തി സേവനം കൊണ്ട് കഴിയുന്നു. നമ്മൾ ഭക്തി ചെയ്യണം. അപ്പൊ ആ ഫസ്റ്റ് പോയിന്റ് മാത്രമേ ഡിസ്കസ് ചെയ്യണുള്ളൂ. ഏത്? നമ്മൾ ഭക്തിയുത സേവനം ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന 6 ഗുണങ്ങളിൽ ആദ്യത്തെ ഗുണം എന്ന് പറഞ്ഞത് നമ്മൾ അറിഞ്ഞോ അറിയായ ചെയ്തിട്ടുള്ള നമ്മുടെ ഇപ്പോഴത്തെ കഷ്ടപ്പാടുകളെ മാറ്റാനുള്ള കഴിവ് ഭക്തിയുത സേവനത്തിനുണ്ട് എന്ന് പറഞ്ഞു തരാണ്. അതാണ് പറയുന്നത്. ആദ്യത്തെ ഭൗതിക ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം നമുക്ക് ലഭിക്കും. എങ്ങനെ? ഭക്തിയുത സേവനം. അതിന്റെ ഉദാഹരണങ്ങളാണ് പറഞ്ഞത്. കത്തി ജ്വലിക്കുന്ന അഗ്നി,
ഇന്ധനം വില നിമിഷം നേരം കൊണ്ട് ചാമ്പലാകുന്നത് പോലെ പാപകർമ്മങ്ങളാകുന്ന ഇന്ധനത്തെ മുഴുവൻ നിമിഷം കൊണ്ട് എരിച്ചു കളയുന്ന ശക്തി ഭക്തി സേവനം കൊണ്ട് കഴിയുന്നു. അപ്പൊ അത് അത്രയും പവർഫുൾ ആണ്. അപ്പോൾ എത്ര പാപം ഉണ്ടെങ്കിലും അത് വീണ്ടും വീണ്ടും കത്തി അത് നശിച്ചു പോകും എന്ന് പറയുന്നത്. പാപകർമ്മങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങൾ 4 തരത്തിലുണ്ട്. അപ്പൊ ഈ ഇത്രയും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ, നമ്മള് ചുരുക്കി പറഞ്ഞുള്ളൂ, നമ്മള് ഭക്തിയുത സേവനങ്ങൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഫസ്റ്റ് അറ്റ്ലീസ്റ്റ് നമുക്ക് എന്താണ്, ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങൾ, നമ്മൾ ചെയ്ത പാപകർമ്മങ്ങൾക്കൊരു ശമനം വന്നു തുടങ്ങും. നമ്മൾ ചെയ്തതും ചെയ്യാൻ പോണതും പിന്നെ ചെയ്യാൻ തോന്നൂല. നമുക്ക് തെറ്റുകളിൽ നമുക്ക് പതുക്കെ പിടിക്കും. തെറ്റ് ചെയ്യാനുള്ള പ്രവണത കുറയും. അതായത് നമ്മൾ സ്ഥിരമായിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ചെയ്ത മനഃശക്തി ഇന്ന് ഉണ്ടാവില്ല നമുക്കത് ചെയ്യാൻ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പല തെറ്റുകൾ ചെയ്യും, ഒരു പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ഇതിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു തെറ്റ് ചെയ്യാൻ പോകുമ്പോഴും ഒരു വലിവ് നമ്മൾക്ക് വരും. അപ്പൊ എന്താണ്, ഉണ്ടായ പാപങ്ങൾ കുറയും ചെയ്യും, നാളത്തെ വരികയില്ല. അതാണ് ഭക്തി സേവനത്തിന്റെ വേറൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കുക, നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ സാധാരണ പറയുന്നത് മാറാരോഗം, നിരന്തരമായ വ്യവഹാരം, ഹീന കുടുംബങ്ങളിൽ ജനിക്കൽ, വിദ്യാഹീനത, വൈരുദ്ധ്യം എന്നിവയൊക്കെ പാപങ്ങളുടെ ഫലമാണ്. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് തന്നെ നമുക്ക് പാകമായിട്ടുള്ളതാണ്. നമ്മൾ ചെയ്ത പാപകർമ്മങ്ങളുടെ ഭാഗമായിട്ടുള്ള ഫലമാണ് നമ്മുടെ ഈ ജന്മം തന്നെ. അപ്പൊ അതില് പല പ്രശ്നങ്ങൾ, ചിലവർക്ക് നിയമമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം, ചിലവർക്ക് ഹീന കുടുംബങ്ങളിൽ ജനിക്കുക, ചിലവർക്ക് മാറാരോഗങ്ങൾ ഉണ്ടാവുക, ചിലർക്ക് വിദ്യാഭ്യാസം ലഭിക്കാതിരിക്കുക, ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ലഭിക്കാം. ഇതെല്ലാതും നമ്മളുടെ പാപ പുണ്യ കർമ്മങ്ങളാണ്. നമ്മുടെ ജന്മം തന്നെ അതാണ്. അത് നമുക്ക് ഭൗതിക പഠിച്ചിട്ടുണ്ട് നമ്മള്. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ഇതിനൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയില്ല, അത് ഭഗവാന്റെ നാമത്തിലൂടെ മാത്രമേ നമുക്ക് കഴിയുള്ളൂ എന്ന് പറഞ്ഞു തരാണ്. ഇപ്പൊ പാപകർമ്മങ്ങൾ 4 തരത്തിലുണ്ട്. പാപകർമ്മത്തിനെ വിശദമാക്കി പറയാണ്. ഒന്നെന്ന് പറഞ്ഞാൽ ബലപ്രാപ്തിയിൽ എത്താത്തത്. നമുക്ക് ബലം കിട്ടി തുടങ്ങിയിട്ടില്ല, ബലപ്രാപ്തിയിൽ എത്താത്തത്. രണ്ടാമത്തേത് വിത്തായി കിടക്കുന്നത്, മറ്റേത് പാകമായി കഴിഞ്ഞത്, മറ്റേത് മിക്കവാറും പാകമായത് എന്ന് വിശേഷിക്കപ്പെടുന്നു. നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവ. ഞാൻ പറഞ്ഞത് ചെടി വളർന്നു വരുന്നത് പോലെ, അത്ര ആലോചിച്ചാൽ മതി. അപ്പൊ അതും ഫലപ്രാപ്തിയിൽ എത്താത്തത്, പിന്നെ വിത്തായി കിടക്കുന്നത്, പാകമായി കഴിഞ്ഞത്, മിക്കവാറും പാകമായത്. ഇങ്ങനെ നമ്മൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പോണ്ട, നമ്മൾ ഇത്ര ആലോചിച്ചാൽ മതി. നമ്മൾ എന്തൊരു കാര്യം ചെയ്താൽ അപ്പൊ തന്നെ കിട്ടില്ല. പുണ്യം ചെയ്താൽ പാപം കിട്ടില്ല. ചെറിയ പുണ്യങ്ങൾ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ കിട്ടും. വലിയ പുണ്യങ്ങളാണ് പാപങ്ങളാണ് ചെയ്യുന്നെങ്കിൽ അതിന് അത്രയും വലിയ സമയങ്ങളൊക്കെ ചിലപ്പോൾ വേണ്ടി വരും. അതിന്റെ കാൽക്കുലേഷൻ നമുക്കറിയില്ല, ചെയ്ത് നമുക്ക് കിട്ടും. കർമ്മഫലം നമ്മൾ അനുഭവിച്ചേ തീരും. അത് ആർക്കും മാറ്റാൻ കഴിയില്ല. ഭഗവാൻ ഒഴിച്ച് വേറൊരു ശക്തിക്കും കർമ്മഫലം മാറ്റാനുള്ള കഴിവില്ല. അപ്പൊ അതിന് ഫസ്റ്റ് നമുക്കുള്ള ഗുണം, ഭക്തിയുത സ്ഥാനത്ത് കഴിഞ്ഞാൽ നമ്മുടെ കർമ്മഫലത്തെ തന്നെ മാറ്റാനുള്ള കഴിവ് നമുക്ക് ലഭിക്കും. നമുക്കെന്നല്ല, അത് ഭഗവാൻ നമുക്ക് തരും. അതാണ് ആദ്യത്തിൽ. അപ്പൊ എന്താണ് പാപത്തിനെ പറ്റി പറയാണ്. പിന്നതിൽ പറഞ്ഞ വിത്തായി കിടക്കുന്നത്, അതിനൊന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്, നമ്മുടെ ഉള്ളില് ഒരു തെറ്റ് ചെയ്യാൻ മനസ്സ് റെഡിയാവുന്നേക്കാം. അതാണ് ആദ്യത്തെ ലെവല്. നമ്മൾ മനസ്സിൽ ചിന്തിക്കണം, ഞാൻ ഒരു പുണ്യം ചെയ്യാൻ പോകണം, അല്ലെങ്കിൽ ഒരു പാപം ചെയ്യാൻ പോകുമ്പോൾ ആദ്യം സ്റ്റാർട്ട് ആവുന്നതാണ് നമ്മുടെ ഉള്ളിൽ നിന്നാണ്. അതാണ് പറഞ്ഞത്, ഹൃദയത്തിനുള്ളിൽ പാപപൂർണമായ ആഗ്രഹങ്ങൾ രൂപത്തിൽ അടിഞ്ഞു കിടക്കുന്നവയാണ് വിത്തായി കിടക്കുന്നവ. വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നവ എന്നാണ് സംസ്കൃതത്തിൽ കൂടം എന്ന ശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നത്. മുളയ്ക്കാൻ തുടങ്ങാത്തവയാണ്, പാകമാകാത്തതാണ്. അതായത് നമ്മളുടെ ഉള്ളിൽ ഒരു തെറ്റ് ചെയ്യണം അല്ലെങ്കിൽ ശരി ചെയ്യണം എന്ന് പറയുമ്പോൾ തന്നെ അതെന്താണ്, വിത്താവണേലും മുന്നുള്ള വിത്ത് നമ്മൾ എന്താണ്, വിത്തായി മാറണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ മുളയ്ക്കുള്ളത്. പക്ഷെ അതിന് എല്ലാ കാര്യങ്ങളും സെറ്റ് ആവുന്നു നമ്മളവിടെ. അതായത് ഒരു പാപം ചെയ്യാൻ സ്റ്റാർട്ട് ആവുന്നതിന് മുന്നുള്ള ഒരു അവസ്ഥ.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്താണ് അത് വിത്തായി. അത് പിന്നെയാണ് അത് മുളയ്ക്കുന്നത്, പിന്നെയാണ് അത് വലുതാവുന്നത്, പിന്നെ പൂക്കളും കായ്ക്കളും ഒക്കെ വരും, പിന്നെ നമ്മൾ അത് അനുഭവിക്കും. അത് ഈ ജന്മത്തിലായിരിക്കില്ല, അടുത്ത ജന്മത്തിലായിരിക്കും, ചിലപ്പോൾ ഈ ജന്മത്തിൽ കിട്ടും. അപ്പൊ നമ്മൾ ഇപ്പൊ അനുഭവിക്കുന്നത്, ഈ പ്രസന്റിൽ അനുഭവിക്കുന്നത് നമ്മൾ എവിടെയോ ഏതോ കാലത്ത് ചെയ്തു, നല്ലതാണെങ്കിലും പൊട്ടയാണെങ്കിലും അന്ന് ചെയ്തതിന്റെ കാര്യമാണ് നമ്മളിപ്പോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ അമ്മൂമ്മമാര് അപ്പൂപ്പന്മാരും വെച്ച മരത്തിന്റെ മാങ്ങ, ചക്ക, ഇതൊക്കെ നമ്മൾ കഴിക്കും അല്ലെ? അവരെല്ലാം ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവില്ല. എന്നത് പറഞ്ഞ പോലെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ നടത്തുന്നത്. അപ്പൊ വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ തയ്യാറായിരിക്കുന്നത്. ഇങ്ങനെയാണ് 4 തിരിച്ചിരിക്കുന്നത്. ഇത് മനസ്സിലായ? അടുത്ത സെക്ഷൻ 6 തിരിച്ചിട്ടുണ്ട്. 6 ആദ്യത്തെ ഭാഗമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങൾ മാറ്റുന്നതിനുള്ള കഴിവ് ഇതിനുണ്ട്, ഭക്തിയുത സേവനത്തിനുണ്ട്. അപ്പൊ അതിൽ വരുന്നതാണ് ആ ഭൗതിക ദുഃഖം എന്ന് പറഞ്ഞ എന്താണ്, അത് പറഞ്ഞാണ് 4 തിരിച്ചിട്ടുണ്ട്. നമ്മൾ ചെയ്ത പാപങ്ങൾ അതാണ് മരത്തിനെ പോലെ നമ്മൾ അതിനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമുക്ക് ഇപ്പൊ ഒരിക്കലും കിട്ടാം, അതിന്റെ സമയം പിടിക്കും. അപ്പൊ ഈ ഒരൊറ്റ പോയിന്റിൽ നിന്ന് തന്നെ നമുക്ക് പല സംശയങ്ങൾ മാറും. ചിലർ പറയുന്നെങ്കിൽ ഇത്ര ഭക്തി, അതല്ലേ നമ്മുടെ നാട്ടിൽ പറയുന്നത്, ഇത്രയും ഭക്തി ഉണ്ടായിട്ട് എന്തായി എന്ന അങ്ങനെയൊക്കെ പലതൊക്കെ പറഞ്ഞേക്കാം നമുക്ക് അല്ലെ? അതിന്റെ ഉത്തരമാണ് നമ്മൾ അറിയാതായ ചെയ്ത കാര്യങ്ങൾക്ക് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും. ഇന്ന് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല. ഓക്കെ, ഹരേ കൃഷ്ണ. ഇതിൽ വല്ല സംശയം ഉണ്ടോ? ഓക്കെ. അപ്പൊ ഹൃദയത്തിനുള്ളിൽ പാപപൂർണമായ ആഗ്രഹങ്ങളുടെ രൂപത്തിൽ അടിഞ്ഞു കിടക്കുകയാണ് വിത്തായി കിടക്കുന്നവ. വിത്തായിട്ട് കിടക്കാണ്, അതിന് എല്ലാ സൗകര്യങ്ങളും വന്ന് റെഡി ആയിട്ട് പൊസിഷനിൽ നിൽക്കാണ്. മുളയ്ക്കാൻ തുടങ്ങാത്തവയാണ്, മുളച്ചിട്ടില്ല, പാകമാകാത്തവയാണ് എന്നതുകൊണ്ട് പാകമാകാത്തതെന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് മുളയ്ക്കാൻ തന്നെ തുടങ്ങിയിട്ടില്ല. അപ്പൊ ഓരോ പാപകർമ്മത്തിനും മുളയ്ക്കുന്നു. ഇപ്പൊ ചീല വിത്ത് മുളയ്ക്കുന്ന പോലെ തന്നെയല്ല വേറെ വിത്തുകൾ മുളയ്ക്കാം അല്ലെ? പലതിനും പല ലെവലായിരിക്കും. എന്നത് പറഞ്ഞ പോലെ പാപത്തിന്റെയും പുണ്യത്തിന്റെയും ലെവലുകൾ പലതും പലതായിരിക്കും, പല രീതിയിലായിരിക്കും മുളയ്ക്കുക. പലതരത്തിലുള്ള ഫലങ്ങളും പല രീതിയിലുള്ള സമയങ്ങളും അതിന് വേണ്ടി വരും. അതേപോലെ തന്നെ പാപപ്രവൃത്തികൾ വളർച്ചയും ഫലപ്രാപ്തിയും തടയാനുള്ള പ്രായോഗികമായ കുത്തിവയ്പ്പാണ് കൃഷ്ണബോധത്തിന് നിരതരാവുക എന്ന സരളമായ മാർഗം. അപ്പൊ നമ്മൾ എന്തിനാണ് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ ഫസ്റ്റ് സെക്ഷൻ മാത്രം പറഞ്ഞ 6-ാമത്തിലെ ആദ്യത്തെ പോയിന്റാണ് ഭൗതികം. അപ്പൊ അതിൽ പറഞ്ഞത് എന്താണ്? പാപപ്രവൃത്തിയുടെ വളർച്ച മുരടിക്കും. നമ്മൾ ചെയ്ത ചെടി മുരടിച്ചു പോകും. ഫലപ്രാപ്തി, അതിൽ ഫലം ഉണ്ടാവില്ല, അത് അങ്ങനെ തന്നെ കരിഞ്ഞു പോകും. നമ്മള് ചില ചെടികളുണ്ടല്ലോ, വെള്ളവും വെളിച്ചൊന്നും കൊടുക്കത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാലോ, അല്ലെങ്കിൽ അങ്ങനത്തെ ഇരുതയാൽ വെറുതെ ഇങ്ങനെ കത്തിക്കൊണ്ടും വെട്ടിക്കഴിഞ്ഞാലും അത് ഉണങ്ങിപ്പോകും. എന്നത് പറഞ്ഞ പോലെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞോ അറിയാതായിട്ടുള്ള ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങൾ മുരടിച്ചു പോകും, അല്ലെങ്കിൽ ആ അഗ്നിയിൽ അത് നശിച്ചു പോകും അല്ലെ? ഒരു മരത്തിന്റെ അടുത്ത് വലിയൊരു തീയിട്ട് കഴിഞ്ഞാൽ എന്താണ്? അത് കരിഞ്ഞു പോകും. എന്നത് പറഞ്ഞ പോലെ നമ്മൾ ഈ തീയിടുന്ന പരിപാടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈദികമായ അനുഷ്ഠാനങ്ങൾ, ദാനധർമ്മം എന്നിവ കൊണ്ട് താൽക്കാലികമായ പാപഫലങ്ങൾ ഒഴിവാക്കാമെന്നേ ഉള്ളൂ. അടുത്ത നിമിഷത്തിന് അയാൾ പാപകർമ്മത്തിൽ ഏർപ്പെടും. പിന്നെന്താണ്? വൈദിക അനുഷ്ഠാനങ്ങൾ, ദാനധർമ്മങ്ങൾ, ഇതെല്ലാതും എന്താ ചെയ്യേണ്ടത്? ടെമ്പററി ആണ്, അത് പെർമനന്റ് അല്ല. അത് ഇപ്പൊ നല്ല വെയിൽ വരുമ്പോൾ എന്താണ്? ചെടി വാടും എന്ന് പറഞ്ഞ പോലെ. തീ വന്നു കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. പക്ഷെ എന്താണ്? നല്ല വെയിൽ വന്നു കഴിഞ്ഞാൽ ചെടി വാടും, പിന്നെ അതിന് കുറച്ച് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ അത് വലുതോ. എന്നത് പറഞ്ഞ പോലെയാണ് ബാക്കിയുള്ള ദാനോ ധർമ്മങ്ങളും അനുഷ്ഠാനങ്ങൾ എന്ന് പറഞ്ഞത്. അത് പരിപൂർണതമല്ല. പരിപൂർണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ഭഗവാനിൽ ആശ്രയിക്കാതെ പരിപൂർണമായിട്ട് നമ്മളെ പാപകർമ്മങ്ങൾ മാറില്ല. അതാണ് അതിന്റെ കാര്യം. അപ്പൊ അത് തെറ്റെന്നല്ല പറഞ്ഞത്. ദാനധർമ്മ അനുഷ്ഠാനങ്ങളൊക്കെ നല്ലതാണ്, അതൊക്കെ നമുക്ക് ഗുണം കിട്ടും. പക്ഷെ എന്താണ്? പെർമനന്റ് ആയിട്ട് അതിൽ നിന്ന് പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താണ്? കത്തിച്ച് തന്നെ കളയണം, അല്ലെങ്കിൽ അതിന് വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ അത് വളരും. മിഥ്യാഭിമാനം മനുഷ്യനെ ഭൗതിക അസ്തിത്വമായി കെട്ടിവരിഞ്ഞു നിർത്തുന്നു. മിഥ്യാഭിമാനത്തിൽ നിന്നും ഒപ്പം ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തി നേടാൻ കൃഷ്ണബോധത്തിൽ സദാ ഏർപ്പെടുക എന്നത് ഓരോരുത്തരും പവിത്രമായ ധർമ്മമാണ്. അപ്പോ നമ്മളെ മിഥ്യാഭിമാനത്തിനെ പറ്റി പറയുമ്പോൾ വളരെ സിമ്പിൾ ആണ്. നമ്മളെ നാട്ടിലത്തെ ചിന്താഗതി അല്ല,
അമേരിക്കത്തെ ചിന്താഗതി, അമേരിക്കത്തെ ചിന്താഗതി അല്ല ഉത്തർപ്രദേശ് ചിന്താഗതി, അവിടുത്തെ ചിന്താഗതി അല്ല എവിടുത്തെ ആഫ്രിക്കയിലെ ചിന്താഗതി. എല്ലാതും അവരവരെ ചുറ്റപ്പെട്ട് അവരുടേതായ രീതിയിൽ അതാണ് നല്ലതെന്ന് ചിന്തിക്കും. അപ്പൊ എന്താണ്, ആ ഒരു ഗ്രൂപ്പിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് അതൊക്കെ നടക്കുന്നത്. അതാണ് മിഥ്യാഭിമാനം എന്ന് പറഞ്ഞത്. അതിന്റെ അപ്പുറത്ത് നമ്മൾ തിരിഞ്ഞിങ്ങോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ഡ്രാമയാണ്. അതിന്റെ ശരിയായ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന രൂപത്തില് ഇപ്പൊ നമ്മളിപ്പോ നാടകങ്ങൾ കാണാറുണ്ട് അല്ലെ? നാടകങ്ങൾ കാണാറില്ല നമ്മള്? പണ്ടത്തെ രാജാക്കന്മാര് മാലയൊക്കെ ഇട്ടിട്ട്, മുത്തുമാല, അതേപോലെ തന്നെ കിരീടൊക്കെ വെച്ചിട്ട് അല്ലേ നമുക്ക് കാണാറുണ്ട് അല്ലെ? കണ്ടിട്ടുണ്ട് പ്രഭുജി, നാടകങ്ങൾ കാണാറുണ്ട് അല്ലേ? നാടകമല്ല, സിനിമയിൽ കണ്ടിട്ടുണ്ട്. സിനിമയില് അല്ലെങ്കിൽ നമ്മളിപ്പോ നാട്ടിൽ പലപ്പോഴും ഇപ്പൊ ക്ഷേത്രങ്ങളിലൊക്കെ കാണിക്കാറുണ്ട് നാടകങ്ങൾ അല്ലെ? അതെന്താണ്? അതിന് പറയുന്ന പേര് തന്നെ എന്താണ്? നാടകം അല്ലെ? ഇതാണ് ജീവിതം അല്ലെ? അപ്പൊ അതെന്നും നമുക്ക് മനസ്സിലാവുന്നത്. അതായത് നമ്മളൊന്ന് ചിന്തിച്ചു, ഞാൻ ജനറൽ ആയിട്ടൊന്ന് പറയണത്, അതായത് ഭൗതിക അസ്തിത്വം അത്രേ ഉള്ളൂ എന്ന് വിചാരിക്കും. അത്രേ ഉള്ളൂ എന്ന് പറയാനുള്ള ഉദാഹരണമാണ്. അതായത് ഇത് ശരിക്കും നല്ല അതായത് നമ്മളൊരു 100, 200 വർഷം, 500 വർഷം മുന്നേ രാജാക്കന്മാർ അങ്ങനെ തന്നെയാണ് നടത്തിയിരുന്നത് അല്ലെ? അല്ലേ? അന്ന സമയത്ത് അവരെ കാണുമ്പോ നമ്മ അവരെ രാജാവായിട്ട് തന്നെയാണ് നമ്മ കാണുന്നത് അല്ലെ? ഇന്ന് അങ്ങനെ ഒരാൾ നടന്നു കഴിഞ്ഞാൽ നമ്മ അയാൾ എന്തായിട്ടാണ് കാണാം? അല്ലേ? ഇതാണ് വേഷം കെട്ടി നടക്കുന്നത് അല്ലെ? ഇതാണ് കൊണ്ടാക്കും അല്ലേ? അന്ന് അവരെന്താ കണ്ടിരുന്നത്? കുതിരവട്ടം അല്ലെങ്കിൽ മൂളംപാറ അല്ലേ? അല്ലെങ്കിൽ ചെമ്പരത്തിപ്പൂവ് അല്ലേ? അപ്പൊ മനസ്സിലായില്ലേ കാര്യം? ഇപ്പൊ മനസ്സിലായി മിഥ്യാഭിമാനം എന്താണെന്ന് മനസ്സിലായില്ലേ? ഇതാണ് അവസ്ഥ. ഇതാണ് മിഥ്യാഭിമാനം എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ അറിവുള്ളവര് നമ്മളെ കാണുമ്പോൾ അവർക്ക് തോന്നാം ഇതാണ്. ഇപ്പൊ മനസ്സിലായില്ലേ നമ്മൾ എവിടെ അവർക്ക് ഉണ്ടാക്കുന്നു? ഇതാണ് പറഞ്ഞത്. ഈ മിഥ്യാഭിമാനം മനുഷ്യനെ ഭൗതികാസ്തിത്വമായി കെട്ടിവരിഞ്ഞു നിർത്തുന്നു. മിഥ്യാഭിമാനത്തിൽ നിന്നും ഒപ്പം ഭൗതികമായ പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തി നേടാൻ കൃഷ്ണാവബോധത്തിൽ സദാ ഏർപ്പെടുക എന്നത് ഓരോരുത്തരും പവിത്രമായ ധർമ്മമാണ്. നമ്മ കൃഷ്ണാവബോധത്തിൽ നോക്കുമ്പോൾ ഇതൊക്കെ ഒരു നാടകമാണെന്ന് നമുക്ക് തോന്നും. അതിലേക്ക് എത്തുമ്പോൾ അതേ വരം നമ്മളും ഈ നാടകത്തിൽ കൂടെ നമ്മളും കൂടിച്ചേരും. ഇതാണ് കുഴപ്പം. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മളെ ധർമ്മമാണ്. നമ്മൾ സത്യത്തെ തിരിച്ചറിയണമെങ്കിൽ ആ കണ്ണട നമുക്ക് ആവശ്യമെങ്കിൽ നമ്മൾ കൃഷ്ണബോധത്തിലേക്ക് നമ്മൾ കടക്കണം. കൃഷ്ണബോധ പ്രസ്ഥാനത്തിന് ലോകത്തെ മുഴുവൻ ആകർഷിക്കാനും കൃഷ്ണബോധത്തിൽ ഓരോരുത്തർക്കും ആനന്ദം അനുഭവിക്കാനും കഴിയുന്നു. പരിപൂർണമായ ആനന്ദം എന്ന് പറഞ്ഞത് കൃഷ്ണബോധത്തിൽ കൂടെ, ഭഗവാനിൽ കൂടെ മാത്രമേ ആനന്ദം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. മനുഷ്യവർഗത്തിന് പുറമെ വൃക്ഷലതാദികളും മൃഗങ്ങൾക്കും അവർ ആനന്ദം നൽകുന്നു. കാരണം അവയും ഈ പ്രസ്ഥാനത്തിൽ ആകർഷിക്കപ്പെടുന്നു. അപ്പൊ പറഞ്ഞ ഈ ആനന്ദം എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. അത് നമ്മൾ എന്താണ് എല്ലാ ജീവജാലം, അതാണ് നമ്മളെല്ലാ ജീവജാലങ്ങളെയും നമ്മൾ ആദരിക്കുന്നതും ഒക്കെ അതിന്റെ ഒരു സിസ്റ്റാണത്. എല്ലാതും ഭഗവാന്റെ അല്ലെ? മമ വംശ ജീവലോക, എല്ലാതും ഭഗവാന്റെ അംശമാണ്. എല്ലാവരും നമ്മളെ പോലെ, എല്ലാവരും ജീവാത്മാക്കളാണ്. അപ്പൊ അവരും ആനന്ദം അനുഭവിക്കുന്നുണ്ട്. അവരെ കർമ്മഫലങ്ങൾ അനുഭവിച്ചാണ് അവർക്ക് അങ്ങനത്തെ ജന്മങ്ങൾ ലഭിച്ചതെന്ന് ആർക്കറിയാൻ പറ്റും? ആ ഉയർന്ന ഭക്തന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ആ ഉയർന്ന ഭക്തൻ ഓരോ ജീവജാലങ്ങളെയും കാണുന്നത് ആ ജീവിയായിട്ടല്ല, അതിലുള്ള ആത്മാവായിട്ടാണ്. അവൻ ചെയ്ത കർമ്മഫലങ്ങളാണ് അവന്റെ ശരീരം എന്ന് മനസ്സിലാക്കുന്നത്. അതാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് എല്ലാവർക്കും ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ടാണ് എല്ലാ മരങ്ങളായാലും ജീവജാലങ്ങളാണെങ്കിലും എല്ലാവരും ഇതിലേക്ക് ആകർഷിക്കപ്പെടും എന്ന് പറഞ്ഞത്. അതാണ് ഞാൻ നാളെ ഒരു ഉദാഹരണം പറഞ്ഞു അല്ലെ? നല്ല സംഗീതം ഒരു ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് വളരുന്നതും അതിന് ഡെയിലി ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അത് വളരുന്നതും രണ്ടും രണ്ടായിട്ടാണ്. അപ്പൊ എല്ലാതും ഇന്റർ കണക്റ്റഡ് ആണ്. അതിപ്പോ സയൻസ് തന്നെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഇന്റർ കണക്റ്റഡ് ആണ്. സങ്കീർത്തന പ്രസ്ഥാന ഹരേഷ്ണ. അപ്പൊ സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ പ്രചാരണത്തിന് മധ്യഭാരതത്തിലൂടെ ധാരികണ്ഠ വനാന്തരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ചൈതന്യ മഹാപ്രഭു പ്രയോഗിക മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളിലും ഒന്നാണിത്. കാരണം അദ്ദേഹം കടുവ, ആന, മാൻ തുടങ്ങിയ മൃഗങ്ങളൊക്കെ തന്നെ അതിൻ്റെതായ രീതിയിൽ നൃത്തം ചെയ്ത് ഹരേ കൃഷ്ണ മന്ത്രം പാടി അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു. അപ്പൊ എന്താണ് ഭഗവാൻ, അതായത് ചൈതന്യ മഹാപ്രഭു പല ലീലകളിലൂടെ നമുക്ക് കാണിച്ചു തരാണ്.
ഇതെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് ആനന്ദം എന്ന് ആ ലീലയിലൂടെ നമുക്ക് കാണിച്ചു തരാണ്. അതാണ് ഇതിൽ പറഞ്ഞത്. പിന്നെ അടുത്തത്, അപ്പൊ ഇത് ക്ലിയർ ആയില്ല? നമ്മള് ഫസ്റ്റ് ഇതിൽ പറഞ്ഞത് അതെ നമ്മളെ മിഥ്യാഭിമാനത്തെ പറ്റിയാണ് പറഞ്ഞത് അല്ലെ. മിഥ്യാഭിമാനം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ വിചാരിക്കണം നമ്മളെ ചുറ്റുപാടും എന്താണ് അതാണ് നമ്മളൊന്ന് ചിന്തിക്കണം. ഇപ്പൊ നമ്മൾ രാജാവിന്റെ കഥ പറഞ്ഞ പോലെ ഇനി കുറഞ്ഞൊരു 200 വർഷം കഴിയുമ്പോൾ നമ്മുടെ ജീവിത രീതികൾ കാണുമ്പോൾ അവര് ചിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത് എന്ന് നമുക്ക് മനസ്സിലാവുന്നു. അതാണ് പറയുന്നത്. അത് മനസ്സിലാവണമെങ്കിൽ നമ്മ ഭഗവാനിലേക്ക് എത്തണം എന്ന് പറയാണ്. അപ്പൊ അതിനു വേണ്ടി പല കാര്യങ്ങൾ ചെയ്യണം. അത് എല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. അതിലേക്ക് ആനന്ദം കിട്ടാൻ എല്ലാവരും പരിശ്രമിക്കുന്നുണ്ട്. അവർക്ക് ഒരു കണക്ഷൻ കിട്ടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്ത പോയത്, ഈ സുഖം എന്ന് പറയുമ്പോൾ 3 തരം സുഖങ്ങളുണ്ട് എന്ന് പറഞ്ഞു തരാണ്. അതിൽ പറഞ്ഞത് ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, ബ്രഹ്മവുമായി ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, കൃഷ്ണ അവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. 3 സുഖങ്ങളുണ്ട്. ഭൗതികതയിലും സുഖങ്ങളുണ്ട്. ഭൗതികതയിലില്ല എനിക്ക് ദുഃഖം മാത്രമുള്ള സുഖങ്ങൾ, എനിക്കൊരു സുഖം കിട്ടില്ല എന്ന് പറഞ്ഞാൽ തെറ്റാ അല്ലെ. നമ്മൾ നല്ലൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വിശന്നിരിക്കുന്ന സമയത്ത് നല്ലൊരു ഭക്ഷണം കഴിച്ചാൽ നമുക്ക് സുഖം കിട്ടും അല്ലെ. അപ്പൊ സുഖമുണ്ട്, ഭൗതികത്തിലും സുഖമുണ്ട്. ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം, ഭൗതിക അവസ്ഥയിൽ നിന്ന് കിട്ടുന്ന സുഖം, അത് ഏറ്റവും ഡൗൺഗ്രേഡ്. അടുത്തിന് അതിന്റെ ഉയർന്നത് ബ്രഹ്മവുമായ ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്നത്, 3 കൃഷ്ണ അവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. ഇത് 3 വെറൈറ്റിയാണ്. രണ്ടും അതായത് നമ്മള് പുളി ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് അല്ലെ. മധുരം അതൊരു ടേസ്റ്റ് ആണ്. ചവർപ്പ് അതൊരു ടേസ്റ്റ് ആണ്. 3 ഇപ്പൊ 3 എടുത്തു കഴിഞ്ഞാൽ 3 ടേസ്റ്റ് ആണ്. എന്നത് പറഞ്ഞ പോലെ തന്നെയാണ് ഈ 3. പക്ഷെ മധുരമാണ് ഏറ്റവും നല്ലത് അല്ലെ. എന്നത് പറഞ്ഞ പോലെ ഇത് ഭൗതിക കിട്ടുന്ന സുഖം അതൊരു വേറെ ടൈപ്പാണ്. അത് ബ്രഹ്മമായി കിട്ടുന്നത് അതൊരു വേറൊരു ടൈപ്പാണ്. കൃഷ്ണാബോധത്തിൽ കിട്ടുന്നത് വേറൊരു ടൈപ്പാണ്. അപ്പൊ അതിൽ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് കൃഷ്ണ. അതാണ് 3 തരത്തിൽ. 3നും 3 സുഖം കിട്ടുകയും ചെയ്യും. അങ്ങനെയില്ല അതിൽ സുഖമില്ല എന്നല്ല പറഞ്ഞത്. ഭൗതികതയിൽ സുഖമില്ല. ഭൗതികതയിൽ സുഖമുള്ളത് കാരണം കൊണ്ടാണ് ഈ ലോകം മുഴുവൻ ഭൗതികത പിറകെ പോണത്. അപ്പൊ അവിടെ സുഖമുണ്ട്. പക്ഷെ അത് എന്ന് പറഞ്ഞത് നമ്മള് നല്ല അച്ചാർ കഴിക്കുമ്പോൾ അതിൽ ഉപ്പ് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടുന്ന പോലെ. മനസ്സിലായി? അതൊരു സുഖം തന്നെയാണ്. മനസ്സിലായി? പക്ഷെ അച്ചാർ കൂടി കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വയറിന് പ്രശ്നമാവും. എന്നത് പറഞ്ഞാല് ഭൗതിക ആനന്ദത്തിൽ കിട്ടുന്ന സുഖം അത് വേറൊരു ടൈപ്പ്. അടുത്തത് ബ്രഹ്മമായ ഐക്യത്തിൽ നിന്ന് കിട്ടുന്നത് അത് വേറെ. കൃഷ്ണാബോധത്തിന് കിട്ടുന്നത് വേറെ. അപ്പൊ ഇത് കൃഷ്ണാബോധത്തിൽ കിട്ടുന്ന സുഖം ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒത്തിലേക്ക് ആരും കടക്കില്ല. അതിന്റെ ഷോർട്ട് കട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത് കൃഷ്ണബോധത്തിലേക്കുള്ള പ്രാക്ടീസ്. അത് എന്ന് കിട്ടണ് അന്ന് നമ്മൾ ഫുൾഫില്ലായി. ആ ആനന്ദം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ വേറൊന്നും നമ്മൾ ചിന്തിക്കില്ല. പിന്നെ ഇനി ഒരേ ശാസ്ത്രങ്ങളെ പറ്റി ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ, ആചാര്യന്മാര് ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. അവരൊരു കാര്യങ്ങൾ പറയുമ്പോൾ അത് വെറുതെ ഓരോരുത്തർ അവരവരുടെ ഇഷ്ടത്തിന് പറയില്ല. അവരെപ്പോഴും ഓരോ ഗ്രന്ഥങ്ങൾ, നമ്മളെ പുരാണങ്ങൾ, നമ്മൾ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ, 18 പുരാണങ്ങൾ, 108 ഉപനിഷത്തുകൾ, അതേപോലെ തന്നെ 4 വേദങ്ങൾ, ഇതിലെല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് ഭഗവത് യഥാരൂപം എന്ന് പറഞ്ഞത്. അതായത് ഭഗവാൻ നേരിട്ട് കറക്റ്റായിട്ട് പറഞ്ഞുള്ള കാര്യം അതേപോലെ പറയാം. അതിൽ കൂട്ടാനും കുറയ്ക്കലും നമുക്ക് ആവശ്യമില്ല. അതാണ് ആചാര്യന്മാര് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ എവിടെ നിന്ന് എടുത്തുന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് ഓരോ ഗ്രന്ഥങ്ങളും നമുക്കറിയാം. 18 പുരാണം പോയിട്ട് നമുക്ക് ഒരു പുരാണത്തിന്റെ ഒരു ലൈൻ തന്നെ നമുക്ക് വായിച്ചാൽ മനസ്സിലാവില്ല. വായിച്ചാൽ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേക്കും പകുതി മാർക്കും, ഇങ്ങോട്ട് വരുമ്പോഴേക്കും പകുതി മാർക്കും. മനസ്സിലെ? അപ്പൊ ആചാര്യന്മാരെ കഴിവിനെ പറ്റി നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ഇത്രേ പുരാണങ്ങൾ വായിച്ച് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ കോട്ട് ചെയ്തിട്ട് അവർ പറഞ്ഞു തരാണ്. അപ്പൊ തന്ത്രശാസ്ത്രത്തിൽ ശിവൻ പത്നിയായ സതീദേവിയോട് ഇങ്ങനെ പറയുന്നു. പല ശാസ്ത്രങ്ങൾ ഇതുപോലെ തന്നെ പലവധി ശാസ്ത്രങ്ങളുണ്ട്. പ്രിയെ ഗോവിന്ദന്റെ പാദപത്മങ്ങളിൽ ആത്മസമർപ്പണം ചെയ്ത് പരിശുദ്ധമായ കൃഷ്ണാവബോധം നേടിയ ഒരാൾക്ക് അവ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതകളും നൽകാം. അതിനു പുറമെ ശുദ്ധഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദവും അയാൾക്ക് ലഭിക്കുന്നു. അപ്പൊ എന്താണ് ശിവൻ പാർവതിനോട് സതീദേവിനോട് പറയണാണ്. അപ്പൊ ഭഗവാന്റെ പാദപത്മങ്ങളെ ആത്മസമർപ്പണം ചെയ്ത വ്യക്തിക്ക് എന്താണ് അവ്യക്തികാദികൾ ആഗ്രഹിക്കുന്ന പൂർണ്ണതകളും നൽകാം. അതായത് ലയനം, ബ്രഹ്മജ്യോതിയിൽ ലയിക്കുക, ഏത് രൂപം വേണമെങ്കിലും. ഭഗവാന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ആഗ്രഹിക്കണം അതുപോലെ ഭഗവാൻ ഇങ്ങോട്ട് വരും. പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞാല് തൂണിൽ ഉണ്ടെന്ന് തൂണിൽ നിന്ന് വരും.
ഏത് രൂപമാണ് ആ രൂപത്തിൽ വരും. അപ്പൊ ഭഗവാന്റെ രൂപം, ഇപ്പൊ ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞാലും ഭഗവാൻ രൂപമില്ലാത്ത അവസ്ഥയിലുണ്ട്. അതാണ് പറഞ്ഞത് എല്ലാ പൂർണ്ണ. അതാണ് അവ്യക്തിഗതിവാദികൾ. ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിച്ചിട്ട് ഭഗവാനെ കാംക്ഷിച്ചു കഴിഞ്ഞാലും അവർക്ക് ആനന്ദം ലഭിക്കും, എല്ലാ പൂർണ്ണതകളും നൽകും. അതിനു പുറമെ ശുദ്ധ ഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദവും അയാൾക്ക് ലഭിക്കും. ആര് ശരിക്കും കൃഷ്ണഭക്തിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവർക്ക് എല്ലാതും കിട്ടും. ഭൗതികമായിട്ടുള്ളതും കിട്ടും, ആത്മീയത്തിൽ തന്നെ പല ലെവലുള്ള അതും കിട്ടും. പ്ലസ് എന്താ പറയണത്, ഭഗവാനെ തന്നെ കിട്ടും. അത് ആരോട് ആര് പറഞ്ഞു കൊടുക്കാണ്? ശിവൻ സതിയോട് പറഞ്ഞു കൊടുക്കാണ്. തന്ത്രശാസ്ത്രത്തില് പറഞ്ഞു കൊടുക്കണ ഒരു കോട്ടിങ് ഹരിരൂപ ഗോസ്വാമി എടുത്ത് നമുക്ക് പറഞ്ഞു തരാണ്. ഇനി കോട്ടിങ്ങളാണ്. മായാവാദി സന്യാസിമാർ പലരും അവർ പണ്ഡിതന്മാരും സാക്ഷാത്കാരത്തിന് എത്തിയവരുമാണ്. രാഷ്ട്രീയമായ സാമൂഹിക സേവനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. പിന്നെ അത് ഏതൊരു കമ്പാരിസൺ പറഞ്ഞിരിക്കുകയാണ്. കാരണം ആത്മീയതയിലേക്ക് കടന്ന വ്യക്തികൾ വേറൊന്നും വേണ്ട, എല്ലാതും ആത്മീയത, ഭക്തിയല്ല, എന്താണെന്ന് അറിയാനുള്ള ആഗ്രഹത്തിൽ പറഞ്ഞ് അവർ മായാവാദത്തിലെത്തി കടന്ന് ഭഗവാന് രൂപമില്ല. അങ്ങനെ പല സിദ്ധാന്തങ്ങളും പല രീതികളും നമുക്ക് കാണാൻ പറ്റും. പല വഴികളുണ്ട്. അപ്പൊ പല വഴിയിൽ കൂടെ നടന്നു പോകുമ്പോഴും, അതായത് ഭൗതികത എടുത്തു മാറ്റിയവർ, അവർക്ക് പിന്നെ ഭൗതികത ഇല്ല. ഇപ്പൊ നമ്മൾ ചുരുക്കി പറഞ്ഞ ഹിമാലയത്തിൽ പോയിട്ട് നമ്മളെ രീതിയിൽ പറയില്ല, ഹിമാലയത്തിൽ പോയി തപസ് ചെയ്യുന്നവർ, നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അവരും അന്വേഷിച്ചാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അന്വേഷിക്കുമ്പോൾ അവർ പലതും കണ്ടെത്തും. ആത്മീയ ലെവലിൽ പോകുമ്പോൾ അപ്പൊ അവരെന്താണ്, ആത്മസാക്ഷാത്കാരത്തിന്റെ ലെവലൊക്കെ എത്തിയിട്ടുള്ളവരായിരിക്കും അവര്. പക്ഷെ എന്താണ്, ഭക്തിയിലേക്ക് കടന്നിട്ടില്ലെങ്കിൽ അവർ ചിലപ്പോൾ ഭൗതിയിലേക്ക് തന്നെ തിരിച്ചു വരും എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം ഒരു മാർഗമാണ്, ഭക്തിയിലേക്ക് എത്താനുള്ള ഒരു മാർഗമാണ്. ഭക്തിയിൽ എത്തിയിട്ടില്ല, എനിക്ക് ഭൗതികതൊന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ട്, അതിന് പറഞ്ഞപ്പോൾ ഒരു ഉദാഹരണം വരുന്ന പെട്ടെന്ന് എനിക്ക് ഒരു കഥ പറഞ്ഞു വന്നാണ്. ഒരു വലിയൊരു പണക്കാരനാണ്, വലിയ പൈസക്കാരനാണ്. അയാൾ എന്ത് ചെയ്തു, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട്, ഞാൻ ഇവിടെ വായിച്ചിട്ടുള്ളതാണ്, കട്ടായിട്ട് ചെയ്ത് ജസ്റ്റ് കണക്ട് ചെയ്ത് പറയുന്നതാണ്. അപ്പോ അദ്ദേഹം എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് എല്ലാതും വിട്ടു, ലാസ്റ്റ് ഭിക്ഷാന്തേഹിയായിട്ട് നടക്കണം. അപ്പൊ എത്രയും വലിയ പൈസക്കാരനാണ്. അങ്ങനെ വലിയ ഇത് കഴിഞ്ഞിട്ട് അയാൾ കൊണ്ട് നടക്കണം. അപ്പൊ എന്തെങ്കിലും ഒരു പാത്രം ഉണ്ട്, പാത്രം വെച്ചിട്ടുണ്ട് ഇങ്ങനെ നടക്കണം. പറഞ്ഞ് അപ്പൊ ഓരോരുത്തരോട് ചെല്ലുമ്പോൾ ഒരേ സ്ഥലത്ത് എത്തുമ്പോൾ പറയും, ഞാൻ വലിയ പൈസക്കാരനായിരുന്നു, ഞാനെല്ലാം വിട്ട് ഞാനിപ്പോ ഇങ്ങനെ ജീവിക്കുകയാണെന്ന് പറയും. അപ്പൊ ഒരാൾ ലാസ്റ്റ് ചോദിക്കും, അപ്പൊ കയ്യിലുള്ള പാത്രം എവിടെ നിന്നാ കിട്ടിയെന്ന് ചോദിക്കും. മനസ്സിലായില്ലേ? അപ്പൊ അത്ര ഉള്ളത് നമ്മൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ എത്ര വിട്ട് എന്ന് പറഞ്ഞാലും പരിപൂർണമായിട്ടും നമുക്ക് വിടാൻ കഴിയില്ല. അങ്ങനെ വിട്ട വ്യക്തിക്ക് മാത്രമേ പരിപൂർണ ഭക്തിയിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അതിന് മായാവാദികൾ ചിലപ്പോൾ താഴത്തേക്ക് വീഴും എന്ന് പറഞ്ഞതിന്റെ കാര്യം അതാണ്. അവർ രാഷ്ട്രീയമായ സാമൂഹികപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. ഇപ്പൊ നമ്മളെ രീതി നമുക്ക് ചുറ്റുപാടും ശ്രദ്ധിച്ചാൽ വലിയ വലിയ സന്യാസിമാരൊക്കെ അല്ലെ, നമ്മൾ ജനറൽ ആയിട്ട് പോകുമ്പോൾ അവർ രാഷ്ട്രീയമായിട്ടും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട് എന്ന് പറഞ്ഞത്. അതൊരു ഭക്തി ഇല്ലാന്നോ അല്ലെങ്കിൽ വേറെ ഇല്ലാന്നൊന്നല്ല അതിന്റെ ഉദ്ദേശിക്കേണ്ടത്. കാരണം എന്താണ്, പരിപൂർണമായ പരിശുദ്ധിയിലേക്ക് എത്തിയ ഭക്തർ താഴ്ത്തു വീഴില്ല. ഭക്തിയിലേക്ക് എത്തണം, അതേവരെ താഴ്ത്തു വീഴാനുള്ള, പ്രത്യേകിച്ച് ഈ ഭഗവാന് രൂപമില്ല എന്നൊക്കെ പറഞ്ഞ് ആയ സിദ്ധാന്തത്തിൽ ഉറച്ചു പോയി കഴിഞ്ഞാല് അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയാണ്. അത്യന്തികമായ അതീന്ദ്രിയ സുഖാനുഭൂതി അവർക്ക് അവ്യക്തത ബോധത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നതാണ് ഇതിന്റെ കാരണം. എന്തുകൊണ്ടാണ്? അപ്പൊ അതിന് കാരണം അടക്കം പറഞ്ഞു തരുന്നത്, അവരുദ്ദേശിച്ച ഒരു ആനന്ദം അവർക്ക് ലഭിക്കുന്നില്ല. അതാണ് ആ സുഖത്തിനെ പറ്റി മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ സുഖം ഭൗതിക സുഖം, അത് മനസ്സിലായി, അത് വേണ്ട, അത് വെച്ചു. പിന്നത്തെ സുഖം അത് അതീന്ദ്രിയമായിട്ടുള്ള സുഖം. ആ സുഖം അവർക്ക് ലഭിക്കും എവിടെ, വ്യക്തിഗത രൂപത്തിലൊക്കെ ആഗ്രഹിച്ചാലും. ആത്മീയമായിട്ടുള്ള ഒരു സുഖം തന്നെയാണ്. അതും പരിപൂർണത ആയിട്ടില്ല, അത് അവർ വിടും. അവർ വിട്ടിട്ട് ചിലപ്പോൾ അത് ഭൗതികതയാണ് ഇതിനുള്ള സുഖം എന്ന് വെച്ചാൽ അതിലേക്ക് ചാടും. പക്ഷെ അടുത്തതാണ് കൃഷ്ണാബോധത്തിൽ വരുന്ന സുഖം, ഭഗവാനായിട്ട് ബന്ധപ്പെടുന്ന സുഖം. അതിലേക്ക് കടന്നാൽ മാത്രമേ എന്ത് ചെയ്യണം, പിന്നെ താഴ്ത്തേക്ക് വീഴാതിരിക്കുള്ളൂ. അതാണ് പറഞ്ഞത്, അത്യന്തികമായ അതീന്ദ്രിയ സുഖാനുഭൂതി, അവർക്ക് അത്യന്തികമായിട്ടുള്ള സുഖാനുഭൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണാവബോധത്തിലുള്ള സുഖം അവർക്ക് ലഭിക്കുന്നില്ല. അത് കാരണം കൊണ്ടാണ് അവര് അതിലേക്ക് താഴുന്നത്. അതായത് പഞ്ചസാരയും വെള്ള കളറാണ്, ഉപ്പും വെള്ള കളറാണ് അല്ലേ? അപ്പൊ എന്താണ്, ഉപ്പ് ഉദ്ദേശിക്കുന്നത് പഞ്ചസാരയാണ്, കഴിക്കുന്നത് ഉപ്പാണ്. അപ്പൊ എന്താണ്, അവർ വിട്ടുപോകും എന്നത് പറഞ്ഞ പോലെയാണ്.
അപ്പൊ എന്താണ് അത് അവർ താഴ്ത്തി വീഴാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർ ഉദ്ദേശിച്ചത് അവർക്ക് കിട്ടിയിട്ടില്ല. അതാണ് പറഞ്ഞത്. ശരിക്കും നമ്മൾ എന്താണ് ഭക്തിയുദ്ധ സേവനത്തിലേക്ക് കടന്നാൽ മാത്രമേ പരിപൂർണമായ പരിശുദ്ധി നമുക്ക് ലഭിക്കുള്ളൂ. അതിന് ഇപ്പോൾ പറഞ്ഞു പോയിന്റ് അതാണ്. ഇത് പറയുമ്പോൾ നമ്മുടെ ലെവല് നമുക്ക് മനസ്സിലാവും. അതാണ് നമ്മളിപ്പോ ഇന്നത്തെ ഇതിൽ കൂടുതൽ കടക്കണ്ട എന്ന് പറയുന്നതിന്റെ കാര്യം. ഇതൊക്കെ ഭക്തിയിലേക്ക് ഉയർന്നു വരുമ്പോ അവർക്കുള്ള പരീക്ഷണങ്ങളാണ് ഇതൊക്കെ. നമുക്ക് ഹരേകൃഷ്ണ മഹാമന്ത്രവും 4 ജപവും യമ നിയമങ്ങളും അത്യാവശ്യം ഭക്തിയുദ്ധ സേവനങ്ങളും ചെയ്തു. പക്ഷെ ഇതൊക്കെ സത്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കാം. പരിശുദ്ധ ഭക്തൻ എന്ന് പറഞ്ഞു ഞാനൊരു ഭക്തൻ ആണെന്ന് പറയണമെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എത്തണം. അതായത് വ്യക്തിഗതവാദികളിൽ കൂടെ കടന്നിട്ടാണ് ശരിക്കും ഒരു പരിശുദ്ധ ഭക്തൻ എത്തുന്നത്. നമുക്ക് ആത്മീയ അവസ്ഥയിലും കൂടെ നമ്മൾ എത്തിയിട്ടില്ല അല്ലെ. നമുക്ക് ചുറ്റുപാടുള്ള ഭൗതിക അവസ്ഥ തന്നെ, നമുക്ക് ഭൗതിക സുഖം തന്നെ നമുക്ക് വിടാൻ തോന്നിയിട്ടില്ല. പിന്നല്ല അടുത്ത ലെവൽ. എല്ലാവരും ഭൗതിക സുഖം വിടുന്നവരുണ്ട്. അവരും നാളെ തൊട്ട് എനിക്കൊന്നും വേണ്ടെന്ന് ചിന്തിക്കാൻ പറ്റും നമുക്ക്? ഹരേകൃഷ്ണ പറ്റില്ല അല്ലേ. അതിന് പറഞ്ഞു. അത് തന്നെയാണ് ചൈതന്യ മഹാപ്രഭു നമുക്ക് വേണ്ടി ആ ലീല കാണിച്ചു തന്നത് ഭഗവാൻ. കാരണം സാധാരണ പതിതമായ ആത്മാക്കൾക്ക് എങ്ങനെ ഇതിൽ നിന്ന് രക്ഷ നേടാൻ പറ്റും? ഏറ്റവും ചുരുങ്ങിയത് ഭഗവാൻ പറഞ്ഞിട്ടുള്ള യുഗധർമ്മം അത് നമ്മൾ ചെയ്യണം. അതാണ് ഏറ്റവും ചുരുക്കി ലാസ്റ്റ് അവിടെ എത്തുന്നത്. നമ്മൾ ലാസ്റ്റ് ഇവിടെയാണ്. പക്ഷെ ഇതൊക്കെ ഉണ്ട് എന്ന് നമ്മളോട് പറഞ്ഞു തരാണ്. അതീന്ദ്രിയമായ അപ്പൊ അതിനെ പറ്റിയാണ് ഇതിൽ പറഞ്ഞത്. അത്യന്തികമായ അതീന്ദ്രിയ സുഖാനുഭൂതി അവർക്ക് അവ്യക്തിഗത ബോധത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. അതായത് അവര് ഭഗവാന് രൂപമില്ല എന്ന് വിചാരിച്ചിട്ടാണ് അവര് പല കാര്യങ്ങൾ ചെയ്യുന്നത്. അബ്രഹ്മം എന്നുള്ള അവസ്ഥ. അപ്പൊ ബ്രഹ്മാവസ്ഥയിൽ എത്തി ആ അവസ്ഥ അവർക്ക് മനസ്സിലായാലും അവർക്ക് പരിപൂർണമായ ആനന്ദം ലഭിക്കുന്നില്ല. അപ്പൊ ചിലപ്പോ അവര് താഴ്ത്തിക്ക് വീണ്ടും തന്നെ വീഴും. അതാണ് അത് വ്യാസദേവൻ എന്തുകൊണ്ട് ഭാഗവതം രചിച്ചു നമുക്കറിയാം. ആ ആനന്ദം ലഭിക്കുന്നില്ല. അങ്ങനെയാണ് പിന്നെ നാരദ മഹർഷി പറഞ്ഞിട്ട് ഭഗവാന്റെ ലീല ഭഗവാനെ വർണ്ണിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ആനന്ദം ലഭിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അതിലേക്ക് ആ കഥകളൊക്കെ അതിൽ നിന്ന് വരുന്നത്. അപ്പൊ സുഖം എന്ന് പറയുമ്പോൾ തന്നെ 3 നേരം സുഖം ഉണ്ടെന്ന് എപ്പോഴും ചിന്തിക്കാം. അതുകൊണ്ട് അവർ ഭൗതിക വിധാനത്തിൽ ഇറങ്ങി വന്ന് ലൗകികമായ കാര്യങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. അവര് മുകളിലേക്ക് വരും, വീണ്ടും ചിലപ്പോൾ താഴ്ത്തിക്ക് വീഴാം. കൃഷ്ണബോധത്തിലേക്ക് ഒരു വ്യക്തി ഒരിക്കലും ഒരു തരത്തിലുള്ള ഭൗതിക തരത്തിലേക്ക് ഇറങ്ങി വരില്ല. കൃഷ്ണബോധത്തിലേക്ക് കടന്ന വ്യക്തി, ശുദ്ധമായ പരിശുദ്ധ ഭക്തിയുദ്ധനത്തിലേക്ക് കടന്ന വ്യക്തി, അത് കടന്ന വ്യക്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരില്ല. പിന്നെ ഭൗതിക ലോകത്തിലേക്ക് ഭൗതികമായിട്ടുള്ള സ്വർണം കൊണ്ടുവച്ചാലും അതുപോലെ കല്ല് കൊണ്ടുവച്ചാലും ഒരേപോലെ തോന്നുമായിരിക്കും. അവ എത്ര തന്നെ വശ്യമോ ആകർഷമോ ആയാലും ഒരു ഭൗതിക പ്രവർത്തനവും ആത്മീയ പ്രവർത്തനത്തോട് താരതമ്യപ്പെടുത്തതന്നെയല്ലെന്ന് അയാൾക്കറിയാം. ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള എന്ത് സാധനം കൊണ്ടുവച്ചാലും അത് അയാളെ സംബന്ധിച്ച് ചിന്തിക്കുകയില്ല. അതെന്താണ് അത്തരം കാര്യങ്ങൾ ആ വ്യക്തിക്ക് അറിയാൻ കഴിയും എന്നാണ് പറഞ്ഞിരുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇത്ര നമ്മള് ഇന്നത്തെ 20ാമത്തെ സ്ലൈഡ്. അപ്പൊ ഇന്ന് പറഞ്ഞത് മെയിനായിട്ട് 6 കാര്യങ്ങൾ ഭക്തിയുദ്ധ സേവനത്തില് നമ്മള് എന്താ പറയുക പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷതകളാണ് ആദ്യത്തെ അധ്യായം. അതിൽ വരുന്നത് മെയിനായിട്ട് വരുന്ന 6 കാര്യങ്ങളാണ്. 6 കാര്യങ്ങളിൽ നമുക്ക് ആദ്യത്തെ കാര്യം തന്നെ എന്താണ്, നമുക്ക് ഏറ്റവും വലിയ ഗുണം കിട്ടുന്നത് ഭൗതിക ദുഃഖത്തിൽ നിന്ന് മോചനെങ്കിലും നമുക്ക് ലഭിക്കും. ഏത് ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ. പിന്നെ പറയുന്നുണ്ട് മംഗളകരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ വേറൊരു ജീവിതം തുടങ്ങണ പോലെയാണ് അല്ലേ. അതാണ് മംഗളകരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്താണ്, നമ്മൾ അങ്ങനെ അതിലേക്ക് മുഴുകി കഴിഞ്ഞാലേ നമുക്ക് ഒരു ആനന്ദം നമുക്ക് ലഭിക്കാൻ തുടങ്ങും, അതീന്ദ്രിയമായ ആനന്ദം. പിന്നെ നമ്മൾ വിചാരിക്കുക നമ്മൾ ഭക്തിയുദ്ധ സേവനം എന്ന് പറഞ്ഞത് എല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ല. അത് പെട്ടെന്ന് നമുക്ക് ഇന്ന് ഞാൻ ജപിച്ച നാളെ തൊട്ട് നമുക്ക് ആനന്ദം കിട്ടില്ല. അപ്പൊ അത് വിരളമായിട്ട് അത് അത്രയും പരിശ്രമിച്ചാൽ മാത്രമേ പരിപൂർണമായ ആനന്ദത്തിലേക്ക് നമുക്ക്, അതിന് സുദുർലഭ എന്ന് പറഞ്ഞത്. പിന്നെ എന്താണ്, അങ്ങനെ ആ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞ വ്യക്തി അവര് പിന്നെ ഈ മോക്ഷം തന്നെ 5 ഉണ്ട്. ആ മോക്ഷം തന്നെ അവര് ആഗ്രഹിക്കുക. അത്തരം ഉയർന്ന ലെവലാണത്. പിന്നെന്താണ്, ഭക്തിയുദ്ധ സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണൻ പോലും ആ ഭക്തന്റെ സേവകനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണ് ഏത് ഭക്തി എന്ന് പറയാണ്. പിന്നെ പറഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ഈ ദുഃഖം എന്ന് പറഞ്ഞു, ഫസ്റ്റ് പറഞ്ഞ ദുഃഖത്തിനെ പറ്റിയാണ്. അപ്പൊ ദുഃഖത്തിന്റെ പ്രശ്നം എന്താണ്? ഈ ദുഃഖം എന്ന് പറഞ്ഞത് ഒരു ചെടി നമ്മൾ വിത്തിട്ട പോലെയാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ മുളയ്ക്കത്.
അതിൽ ഫലങ്ങൾ ഉണ്ടാവും. അപ്പൊ എങ്ങനത്തെ തരം വിത്താണ് എങ്ങനെ നമ്മൾ ഇട്ടത് അതിനനുസരിച്ച് നമുക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കും. നമ്മളെ ഈ ജീവിതമാണെങ്കിലും നമുക്ക് കിട്ടിയുള്ള സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും നമ്മൾ ചെയ്ത പല കാര്യങ്ങളുടെ ഫലമാണ്. അപ്പൊ ഈ ഫലങ്ങളെ നമുക്ക് കത്തിച്ചു കളയാം. അതാണ് ശുഭദാഗ്നി ക്ലേശാഗ്നി. നമ്മളെ ക്ലേശങ്ങളെ ഭൗതികത്തിനെ കത്തിച്ചു കളയണാണ് ഏത് ഈ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഫലങ്ങളെ പറ്റി പറയുമ്പോ അത് 4 ആയിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മൾ ഫലപ്രാപ്തിയിലെത്താത്തത്, വിത്തായി കിടക്കുന്നത്, പാകമായി കഴിഞ്ഞത്, മിക്കവാറും പാകമായത്. നമ്മളെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോഴത്തെ ജീവിതം. അതാണ് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു വന്നത് ഏതൊക്കെയാണ്? ഓക്കെ, മുക്തി. പിന്നെ പറഞ്ഞത് 3 തരം സുഖങ്ങളെ പറ്റി പറഞ്ഞു അല്ലെ? 3 തരം സുഖങ്ങളുണ്ട്. അത് 5 തരം മുക്തി പറഞ്ഞിരുന്നല്ലോ. ആ 5 തരം, അത് ആദ്യം പറഞ്ഞു. 5 തരം മുക്തികള്. ഭഗവാന്റെ രൂപം കിട്ടാ, ഭഗവലോകത്തിൽ കടക്കാന്നൊക്കെ ഉള്ളത്. അപ്പൊ പ്രഭുജി ഈ 6 ഇത് പറഞ്ഞിരുന്നില്ലേ? പിന്നെ ഏതാണ് സേവനങ്ങള്, ഭക്തി സേവനത്തിന്. അത് ആ ഷോർട്ടായിട്ടുള്ളത് മാത്രം അഥവാ പരീക്ഷയ്ക്ക് ചോദിച്ചാൽ നമ്മൾ എഴുതിയാൽ മതിയോ? മതി. അയ്യോ ഹരികൃഷ്ണ, ശരി. ഇന്ന് സത്സംഗില്ല, നമുക്ക് നിർത്താം. ശരി. അന്താക്ഷരിയാണ്. അപ്പൊ എല്ലാവരും റെഡിയാ? അന്താക്ഷരിക്ക് റെഡി ആവ്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് വാങ്ങിക്കാം. ശരി, ലക്ഷ്മി മാതാജി കലക്കുന്നുണ്ട്. എല്ലാവരും പഠിക്കും. പോകുന്നില്ലേ പ്രഭുജി? പെട്ടെന്ന് പറയണല്ലോ, അപ്പം കിട്ടൂല. ലക്ഷ്മി മാതാജി സൂപ്പറാണ്. ശരി, നമുക്ക് നിർത്താം. ഓരോരുത്തരും ഓരോ അക്ഷരം വെച്ച് പഠിച്ചേക്കണം, എന്നിട്ട് ഞാൻ പെട്ടെന്ന് പറയുമ്പോ ശരി, നമുക്ക് നിർത്താം. അപ്പൊ വാഞ്ചകൽപരൂപ കൃപാസിന്ദേവച പതിനാം ഭാവനേപി വൈഷ്ണവേപി നമനന്ദകോടി വൈഷ്ണവ ഭക്തി പ്രഭാതിക്ക് ഗുരുദേവിക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കൂടെ ഒന്ന് അൺമ്യൂട്ട് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. രാമ രാമ ഹരേ ഹരേ